നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക് സ്വാഗതം. സിനിമാ ടീസറുകളെ വെല്ലുന്ന ഈ ദൃശ്യം കൊച്ചിയിലെ അധോലോക സംഘങ്ങൾ പുറത്തിറക്കുന്ന പ്രൊമോഷണൽ വീഡിയോകളിലൊന്നാണ്. ഇങ്ങനെ പരസ്യമായ റീലുകൾ പുറത്തിറക്കി യുവാക്കളെ ആകർഷിക്കുന്ന രീതിയിലേക്ക് കൊച്ചി അധോലോക സംഘങ്ങളുടെ പിടിയിലായിരിക്കുന്നു. കുപ്രസിദ്ധ ഗുണ്ട പെരുമ്പാവറനസിന്റെ കൂട്ടാളിയായിരുന്ന ഔറംഗസേബ് എന്ന ഗുണ്ടാ നേതാവിന്റെ വെളിപ്പെടുത്തലുകൾ കൊച്ചി അധോലോകത്തെ തുറന്നു കാട്ടുന്നതാണ്. ആദ്യം ഇട്ട് തുടങ്ങിയെന്ന് പറഞ്ഞാൽ എന്റെ അറിവിലാണെങ്കിൽ അനസ് തന്നെയാണ്. അനസ് പെരുമ്പാവറന അങ്ങനെ റീൽസ് ഇട്ടിരുന്നത്. അത് പുള്ളി തന്നെ പുള്ളിനെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് എല്ലാവരിലേക്കും ഷെയർ ചെയ്തും അങ്ങനെയൊക്കെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് പെട്ടെന്ന് എത്തും. കുറെ ആൾക്കൂട്ടവും വണ്ടിയൊക്കെ കാണുമ്പോൾ ഓൾറെഡി എല്ലാവർക്കും അതിലേക്ക് ജോയിൻ ചെയ്യണമെന്നൊക്കെ ഒരു ഇത് ഉണ്ടാവും. അങ്ങനെ തോന്നും അവരെങ്ങനെ വരുന്നത് അതിലേക്ക് കയറി വരികയും ചെയ്യും. ആരാധന കാരണം നിരവധി ചെറുപ്പക്കാർ വന്നിട്ടുണ്ടോ? ആ, അങ്ങനെ അത് കണ്ടിട്ട് തന്നെ ഫാൻസ് ഗ്രൂപ്പും ഇഷ്ടംപോലെ ഉണ്ട്. അങ്ങനെ വന്നിട്ടുണ്ട്, ഇഷ്ടം ഒരു 4-5 ഫാൻസ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ ഇപ്പം ഈ അടുത്ത് വീഡിയോ കിട്ടി പിന്നെ ഒരു ഒരെണ്ണമുള്ളൂ. ഇപ്പോൾ ആകെയൊക്കെ പോയി. സ്വർണ്ണക്കടത്ത് ഇടപാടുകളാണ് ഗുണ്ടാ സംഘങ്ങളുടെ പുതിയ ലക്ഷ്യം. രാജ്യത്തെ നിയമ സംവിധാനങ്ങളടക്കം വെല്ലുവിളിച്ച് വൻ തട്ടിപ്പാണ് ഇവർ നടത്തുന്നത്. സ്വർണ്ണക്കടത്ത് സംഘങ്ങളുടെ കുടിപ്പക പലപ്പോഴും കൊലപാതകങ്ങൾക്കടക്കം ഇടയാക്കുന്നു. സ്വർണ്ണക്കടത്ത് സംഘങ്ങളുടെ പ്രവർത്തനം സംഘാംഗമായിരുന്ന ഗുണ്ടാ നേതാവ് തന്നെ വെളിപ്പെടുത്തുകയാണ്. ഇപ്പോൾ ലാസ്റ്റ് ഉണ്ടായ കേസ് എന്ന് പറഞ്ഞാൽ മണ്ണാർക്കാട് ഒരു ആളെ തട്ടിക്കൊണ്ടുപോയ കേസ് ഉണ്ടായിരുന്നു. നെടുമ്പാശ്ശേരിയിൽ നിന്ന് എയർപോർട്ടിൽ നിന്നുള്ള തട്ടിക്കൊണ്ടുപോയ കേസ്, ഗോൾഡ് കേസാണല്ല, അതിലെല്ലാം മനസ്സുണ്ട്. സ്വർണം പൊട്ടിക്കുന്ന കേസ്, അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൾഫിൽ നിന്ന് ആൾക്കാർ കൊണ്ടുവരുമ്പോൾ അവരായിട്ട് നമ്മൾ ആ കുണ്ടൻ ആളായിട്ട് നമ്മൾ കണക്ഷൻ അടിച്ചിട്ട് ഇവിടെ എയർപോർട്ടിൽ വരുമ്പോൾ അതിൻ്റെ ഓണറിന് കൊടുക്കാണ്ട് നമ്മൾക്ക് ആ സാധനം തരും. എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവർ അവിടെ നിന്ന് വരുമ്പോൾ ഷർട്ടും പാൻറ്റും കളറൊക്കെ ഫോട്ടോ എടുത്തിട്ടാണ് വരുന്നത്. എയർപോർട്ടിന്റെ ഉള്ളിൽ കയറിയതിന് ശേഷം ബാത്റൂമിൽ കയറി നമ്മൾ പറയുന്ന ഡ്രസ്സ് അവര് വേറൊരു ഡ്രസ്സിട്ട് നമുക്ക് ഫോട്ടോ അയച്ചു തരും. അങ്ങനെ ഇവിടെ വരുമ്പോ മറ്റവരെ കാണൂല, നമ്മൾ കൂടുതൽ കയറി വരും. അവിടെ നമ്മൾ സാധനം കൊണ്ടുപോകും. അതെ അതെ, ആ കൊടുത്തു വിടുന്നത് ഒട്ടി തന്നെയാണ്. ഇപ്പൊ രണ്ടാൾക്കാരുണ്ടെങ്കിൽ അതിൽ ഒരാളെ ഒട്ടിയിട്ടുണ്ടാവും, ഒട്ടി തന്നെ ഉണ്ടാവും. ഇല്ല, കമ്മീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു 4 പേരുടെ 4 ഷെയർ ആക്കി എടുക്കും. ഇപ്പൊ ഗ്യാങ് ആണെങ്കിൽ അങ്ങനെ എല്ലാവർക്കും അത് കിട്ടും. അതാണ് പെരുമ്പാവൂർ പ്രധാനമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഒരു തവണ കാസർഗോഡ് ടീമിന്റെ സാധനം ആയതുകൊണ്ട് അത് തിരിച്ചു കൊടുക്കേണ്ട വന്ന്. പിന്നെ ഇടയ്ക്ക് മണ്ണാർക്കാട് കേസ്, അല്ല, രാമനാട്ടേരി ഒരു കേസ് വന്നായിരുന്നു. ഒരു 5 പേര് മരിച്ചു പോയായിരുന്നു അതില്. അതിന് അനസിന്റെ ഗ്യാങ് കൂടെ നടക്കുന്ന പിള്ളേർ തന്നെ ആയിരുന്നു അതിലുള്ള എല്ലാവരും ഉണ്ടായിരുന്നു. കൊടുവള്ളി സംഘം അവര് ഏൽപ്പിച്ച ആൾക്കാരല്ലേ, ബാക്കിയുള്ളത് ആൾക്കാരെല്ലാരും ഈ കൊട്ടേഷൻ സംഘമായിട്ട് പോയതല്ല. അത് അതിന് മറ്റേ ഗോൾഡ് കുണ്ടിനൊക്കെ എസ്കോർട്ട് പോലെ പോയിട്ടുള്ള സംഭവമാണ് ഉണ്ടായത്. പക്ഷേ വണ്ടി മറിഞ്ഞ് 5 പേര് മരിച്ചു വേണേ. അതായത് 300-ലധികം പേരുമായി സജീവമാണ് പെരുമ്പാവൂർ അനസ് എന്ന ഗുണ്ടാ നേതാവിന്റെ സംഘം. യുവാക്കളടക്കം ആകർഷിക്കാൻ ഇവർ ശ്രമിക്കുന്നുണ്ട്. രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ പിന്തുണയും ഇവർക്ക് ലഭിക്കുന്നുണ്ടെന്നും ഔറംഗസേബ് പറയുന്നു. അതുപോലെ തന്നെ ഈ അനസ് പൊള്ളാച്ചിലിരിക്കുന്ന സമയത്ത് തന്നെ ഇതുപോലെ തന്നെ പല കാര്യങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഒരുപാട് പേര് കേസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേരെ സ്കെച്ചിട്ട് ഒരുപാട് പേര് മർഡർ ആവേണ്ട ഒരുപാട് സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. കുറെ പേരെ പേരൊന്നും എനിക്ക് പറയാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ്. അതേപോലെ പറയാൻ പറ്റില്ല, ആ പ്രമുഖരുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഉള്ള ഒരുപാട് പേര്. എതിർ പാർട്ടിയിലുള്ളവരല്ല എന്ന് വെച്ചാൽ വ്യക്തി വൈരാഗ്യം കൊണ്ടിട്ട് വന്ന കുറെ സംഭവങ്ങളുണ്ട്. കൊട്ടേഷൻ കൊടുത്തു, വേറെ ആൾക്കാർ കൊട്ടേഷൻ കൊടുത്തു. പ്രമുഖ നേതാക്കന്മാരുണ്ട്, ആ അതിൽ പ്രമുഖ നേതാക്കന്മാരൊക്കെ ഉണ്ട്. ഇതുണ്ട്. വാർത്തയുടെ വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ആജ്ഞ രവീന്ദ്രൻ ചേരുന്നുണ്ട്. ആജ്ഞ, ഇന്നലെ ന്യൂസ് 8 അനുവദിച്ച അഭിമുഖത്തിലാണ് ഗുണ്ടാ നേതാവായ ഔറംഗസേബ് കൊച്ചി അധോലോകത്തെ കാര്യങ്ങൾ തുറന്നു പറയുന്നത്. കഴിഞ്ഞ 10-15 വർഷത്തോളമായി കൊച്ചിയിലെ വിവിധ ഗുണ്ടാ നേതാക്കന്മാർക്കൊപ്പം, അതായത് തമ്മനം ഫൈസൽ, മരട് അനീഷ്, പെരുമ്പാവൂർ അനസ്, ഭായ് നസീർ ഉൾപ്പെടെയുള്ള സംഘങ്ങൾ നേതാക്കൾ ഗുണ്ടാ തലവന്മാർക്കൊപ്പം പ്രവർത്തിച്ച് പരിചയമുള്ള, എങ്ങനെയാണ് ഈ ഗുണ്ടാ പ്രവർത്തനങ്ങൾ, കൊട്ടേഷൻ പ്രവർത്തനങ്ങളെന്ന് കൃത്യമായി അറിയാവുന്ന ഒരു കൊലക്കേസിലടക്കം അങ്ങനെ 32 കേസുകളിലെ പ്രതിയായിട്ടുള്ള ഔറംഗസേബിന്റെ തുറന്നു പറച്ചിൽ ഒരുപക്ഷെ ഏറെ ഞെട്ടൽ ഉളവാക്കുന്നതാണ്. കൊച്ചി, നമ്മളൊക്കെ വിചാരിച്ചു ഈ സമീപകാലത്ത് കൊച്ചി വളരെ ശാന്തമാണ്. ഒരു കാലത്ത് ഈ തമ്മന ഷാജിയെ പോലുള്ള ഗുണ്ടാ തലവന്മാർ അടക്കി ഭരിച്ചിരുന്ന കൊച്ചി കഴിഞ്ഞ കുറച്ച് നാളുകളായി ശാന്തമായിരുന്നു. ഈ സമീപകാലത്താണ് ഗുണ്ടാ തലവന്മാർ
മരട് അനീഷ് ഉൾപ്പെടെയുള്ളവർ വീണ്ടും തലപൊക്കി തുടങ്ങിയത്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇവർ റീൽസുകളിലൂടെ യുവാക്കളെ ആകർഷിക്കുന്നു. പെരുമ്പാവ് റൺസിന്റെ കീഴിൽ മാത്രം 300 ഗുണ്ടകളുണ്ട് എന്ന് തുറന്നു പറയുകയാണ് പെരുമ്പാവ് റൺസിനൊപ്പം പ്രവർത്തിച്ചിരുന്ന ഔറംഗസേബ്. ഇതൊരു പക്ഷേ ഈ ഒരു വെളിപ്പെടുത്തൽ നമ്മുടെ പോലീസിനെ പോലും നമ്മുടെ നിയമ സംവിധാനങ്ങളെ പോലും നടുക്കുന്നതായിരിക്കും. ഇവരെ അടിച്ചമർത്താൻ നമ്മുടെ പോലീസിന് പോലും കഴിയുന്നില്ല എന്നതാണ് ഒരു വസ്തുത. ഇപ്പോൾ സമീപകാലത്ത് ഇന്നലെ കഴിഞ്ഞ ഞായറാഴ്ച ആലുവയിൽ നിന്നും 3 യുവാക്കളെ തട്ടിക്കൊണ്ടുപോകുന്നു. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ഒരു ബാറിൽ വെടിവെപ്പ് നടത്തുന്നു. ഇതിനെല്ലാം പിന്നിൽ ഈ ഭായ് നസീറിൻ്റെയും മരട് അനീഷിൻ്റെയും പെരുമ്പാവ് റൺസിൻ്റെയും എല്ലാം സംഘാംഗങ്ങളാണ്. പോലീസ് എത്രത്തോളം ഗൗരവത്തോടെ കാണേണ്ട ഒരു വിഷയമാണ് ഈ ഔറംഗസേബിന്റെ വെളിപ്പെടുത്തൽ. ടോം ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ കൊച്ചി വളരെ ശാന്തമാണ് എന്നാണ് നമ്മൾ എല്ലാവരും കുറെ കാലമായി കരുതിയിരുന്നത്. കാപ്പ ചുമത്തുന്നു അല്ലെങ്കിൽ ഗുണ്ടാ തലവന്മാരെ ഒഴിവാക്കി നിർത്താനുള്ള സംവിധാനങ്ങൾ പോലീസ് സംവിധാനങ്ങൾ കൈക്കൊള്ളുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ അങ്ങനെയാണ് നമ്മൾ ഇത്ര കാലം വിശ്വസിച്ചിരുന്നതെങ്കിൽ ഈ ഔറംഗസേബ് എന്ന് പറയുന്ന ഗുണ്ടാ സംഘാംഗമായ ഒരാളുടെ വെളിപ്പെടുത്തൽ കേരളത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ് എന്ന് വേണം പറയാൻ. ഈ ഒരു സാഹചര്യത്തിൽ കൊച്ചിയിൽ അല്ലെങ്കിൽ കൊച്ചിയിലെ സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഒരു പുതിയ അന്വേഷണ രീതി ഒരു സ്ക്വാഡ് രൂപീകരിച്ചിട്ടുണ്ട്. കൊച്ചി പോലീസ് സിറ്റി പോലീസ് കമ്മീഷണർ, ഡെപ്യൂട്ടി കമ്മീഷണർ, ACP മാർക്ക് ഉൾപ്പെടെയുള്ളവർക്ക് ചുമതല നൽകിക്കൊണ്ട് ഓരോ പോലീസുകാരനും ഓരോ ഒരു ഗുണ്ട ലിസ്റ്റ് കൊടുത്തിട്ട് ഗുണ്ട നേതാക്കന്മാരുടെ ലിസ്റ്റ് കൊടുത്ത് ഇവരൊക്കെ എന്തൊക്കെ ചെയ്യുന്നു അല്ലെങ്കിൽ ജാമ്യത്തിൽ ഇറങ്ങിയവരുടെ സ്റ്റാറ്റസ് എന്താണ്, ഇവരുടെ വീട്ടു നമ്പർ, രജിസ്റ്റർ, മേൽവിലാസം, അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ട്, ഇവർ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണോ, ഇത്തരം കാര്യങ്ങളിൽ നിരീക്ഷണം നടത്താനുള്ള സംവിധാനങ്ങൾ കൊച്ചി പോലീസ് ഒരുക്കിയിട്ടുണ്ട്. ഈ സംവിധാനങ്ങൾക്ക് അനുസരിച്ചിട്ട് ഇപ്പോൾ കോഴിക്കോട് ഇപ്പം കഴിഞ്ഞ ദിവസം കോഴിക്കോടുണ്ടായ ഒരു പെൺകുട്ടിയെ തോട്ടിലേക്ക് എറിഞ്ഞു കൊന്ന സംഭവം, മോഷണ ശ്രമത്തിനിടയിൽ നടന്ന സംഭവം, അതും നിരവധി കേസുകളിൽ പ്രതിയായ ഒരാൾ ജാമ്യത്തിലിറങ്ങി ആ കേസിൽ നിന്നും ജയിലിൽ നിന്നും ഇറങ്ങിയ ശേഷമുണ്ടായ കൊലപാതകമായതിനെ തുടർന്നാണ് ഇങ്ങനെ സിറ്റികൾ അലേർട്ടാക്കാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് ഒരു തീരുമാനത്തിലേക്ക് പോലീസ് എത്തുന്നത്. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ പോലും ഇപ്പോൾ ടോം സൂചിപ്പിച്ചതുപോലെ റീൽസിൽ ആക്റ്റീവാണ് എന്ന് പറയുമ്പോൾ സോഷ്യൽ മീഡിയകളിൽ യുവാക്കളെ ആകർഷിക്കാൻ അത്തരം പശ്ചാത്തലങ്ങൾ ഒരുക്കി അല്ലെങ്കിൽ അട്രാക്റ്റീവായ പശ്ചാത്തലങ്ങൾ ഒരുക്കി യുവാക്കളുടെ മുന്നിലേക്ക് ഈ റീൽസ് പോലെയുള്ള സംഭവങ്ങൾ എത്തിക്കുകയും അതിലേക്ക് ഗുണ്ടാ സംഘങ്ങളിലേക്ക് ആകർഷിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നത് അധികൃതരുടെ അനുമതി ണോ അതുപോലെ തങ്ങൾക്ക് മറ്റാരെയെങ്കിലും ഭയപ്പെടാൻ ഇല്ലെന്നുള്ള സൂചനയാണോ എന്താണെന്ന് വ്യക്തമാകുന്നില്ലെങ്കിലും ഇത്തരം ആക്ടിവിറ്റീസ് ഇവിടെ വ്യാപകമായി നടക്കുന്നുണ്ട് എന്ന് തന്നെ വേണം നമുക്ക് വിലയിരുത്താൻ. ഇപ്പോൾ ഈ ഗുണ്ടാത്തലവൻ വെളിപ്പെടുത്തൽ അനുസരിച്ചിട്ട് നേരത്തെ ഈ ഗുണ്ടാ സംഘങ്ങൾക്ക് തണൽ ഒരുക്കിയിരുന്നത് തമ്മന ഷാജിയെ പോലുള്ളവർ തണൽ ഒരുക്കിയിരുന്നത് ഇവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരായിരുന്നു. പോലീസും ഈ ഗുണ്ടാ നേതാക്കന്മാർ തമ്മിലുള്ള ബന്ധമൊക്കെ പുറത്തു വന്നതാണ്. ഇവിടെ ഈ ഔറംഗസേബിന്റെ വെളിപ്പെടുത്തൽ ഇക്കാര്യം വിശദീകരിക്കുന്നുണ്ട്. രാഷ്ട്രീയ നേതൃത്വത്തിലടക്കം വിപുലമായ സ്വാധീനം ഈ ഗുണ്ടാ സംഘങ്ങൾക്കുണ്ടെന്ന് പല കേസുകളും വരുമ്പോൾ ഇവരെ ഈ കേസുകളിൽ നിന്നും രക്ഷിക്കുന്നത് അതല്ലെങ്കിൽ ജയിലിൽ നിന്ന് പുറത്തിറക്കാനൊക്കെ ഈ രാഷ്ട്രീയ നേതാക്കന്മാർ വലിയ രീതിയിൽ അവർക്ക് പിന്തുണ നൽകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഒരു പക്ഷേ വീണ്ടും ഈ ഗുണ്ടാ സംഘങ്ങൾ, ക്വട്ടേഷൻ സംഘങ്ങൾ സജീവമാകാൻ ഈ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഒക്കെ ഭാഗത്തു നിന്നുള്ള ഇടപെടലും കാരണമാകുന്നില്ലേ? അങ്ങനെ വേണം വിലയിരുത്താൻ ടോം. കാരണം എന്താ, കാരണം നമ്മള് കുറച്ചു മുമ്പേ കണ്ട റീൽസ് വീഡിയോകൾ, നമ്മൾ തന്നെ എയർ ചെയ്ത റീൽസ് വീഡിയോകൾ, ഇത്തരത്തിലുള്ള ഇതിൽ നിന്നുണ്ടാകുന്ന ഒരു ബോഡി ലാംഗ്വേജിന്റെ, ഇവരുടെ ഒരു ബോഡി ലാംഗ്വേജിന്റെ ഒരു കിങ്ഡം ഉണ്ടാക്കുകയാണ്. ഞങ്ങളൊരു ഒരു രാജാവും കുറച്ച് അല്ലെങ്കിൽ അവരുടെ ഭടന്മാരും അവരുടെ പ്രജകളും എന്നുള്ള തരത്തിലേക്ക് ഒരു കിങ്ഡം ഉണ്ടാക്കുകയാണ്. അതിന് ഗുണ്ടാത്തവന്മാരുടെ ഒരു കേന്ദ്രമായിട്ട് കൊച്ചിയെ മാറ്റുന്നു. കൊച്ചി മാത്രമല്ല, മിക്ക സിറ്റികളിലും ഇപ്പോൾ ഔറംഗസേബ് തന്നെ പറഞ്ഞു കൂടുതൽ ക്രിമിനൽ പശ്ചാത്തലമുള്ളതും അല്ലെങ്കിൽ കൂടുതൽ ഗുണ്ടാ സംഘങ്ങളുള്ളതും തിരുവനന്തപുരത്താണെന്നുള്ള റിപ്പോർട്ടുമുണ്ട്. അങ്ങനെയുള്ള സൂചനയുമുണ്ട്. ഇത് നമ്മൾ വെറുതെ ഉള്ള ഒരാളുടെ അടുത്തുനിന്നല്ല, അതുപോലെ സാധാരണക്കാരൻ്റെ ഒരു ഒരു നിരീക്ഷണമല്ല, ഈ ഗുണ്ടാ സംഘത്തിൽ ഉണ്ടായിരുന്ന ഒരാളുടെ വെളിപ്പെടുത്തലുകളാണ്. അതുകൊണ്ട് തന്നെ അത് അത്യാവശ്യം കൃത്യമാകാൻ തന്നെയാണ് സാധ്യതയേറെ. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഈ സൂചിപ്പിച്ച ഗുണ്ടാത്തലവന്മാർ
തലവന്മാരുടെ നേതൃത്വത്തിലുള്ള സംഘങ്ങൾ കൊച്ചിയെ ഭരിക്കുന്നു, അല്ലെങ്കിൽ കൊച്ചിയിലെ കാര്യങ്ങൾ ഇവർ തീരുമാനിക്കുന്നു, അത് രാഷ്ട്രീയപരമ, പ്രത്യേകിച്ചും ഈ തെരഞ്ഞെടുപ്പെടുത്ത സമയത്ത് ഇത് ആർക്ക് സഹായകമാകും? ഇത്തരം നീക്കങ്ങൾ അല്ലെങ്കിൽ ഗുണ്ടാ സംഘങ്ങൾ ഇങ്ങനെ വിലസുന്നത് ആർക്കാണ് കൂടുതൽ സഹായകരമാകുന്നത് എന്നുള്ള ഒരു ചോദ്യം കൂടി ബാക്കിയാവുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം ടോം സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രീയ നേതാക്കളുടെ അല്ലെങ്കിൽ സിനിമാ താരങ്ങളുടെ ഒക്കെ, അതായത് സമൂഹത്തിൽ പ്രമുഖരെന്ന് പറയുന്ന അല്ലെങ്കിൽ മുൻനിരയിലുള്ള ആളുകളുടെ വി ഐ പികളുടെ ഒക്കെ പിന്തുണ ഈ ഗുണ്ടാ സംഘങ്ങൾക്കുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. ഇത് ഗുണ്ടാ ഇത് മാത്രം ആണോ എന്നുള്ള കാര്യം കൂടി അന്വേഷിച്ചറിയേണ്ട കാര്യമുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഇപ്പോൾ ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത് ഗുണ്ടാ സംഘത്തിൽ അങ്ങേയറ്റം ആക്റ്റീവായിരുന്ന ഒരാളാണ് ഈ ഈ ഔറംഗസേബ് എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം നടത്തിയിരുന്ന വെളിപ്പെടുത്തലിലൂടെയാണ് നമ്മൾ ഞെട്ടലോടെയാണ് ഇതൊക്കെ കേട്ടോണ്ടിരിക്കുന്നത്. യുവാക്കളെ ആകർഷിക്കാനുള്ള സാഹചര്യങ്ങളും പോലെ രാഷ്ട്രീയ നേതാക്കളുമായി മാത്രമല്ല സിനിമാ നേതാക്കൾ, സിനിമാ പ്രവർത്തകരുമായി, സിനിമാ താരങ്ങളുമായും ഇവർക്കുള്ള ബന്ധത്തെക്കുറിച്ചും ഈ ഗുണ്ടാ നേതാവ് ഔറംഗസേബ് വെളിപ്പെടുത്തുന്നുണ്ട്. പ്രത്യേകിച്ചും പെരുമ്പാവൂർ അനസിന്റെ സംഘാംഗമായിരുന്നു ഈ ഔറംഗസേബ്, നമ്മളോട് വെളിപ്പെടുത്തൽ നടത്തിയ ഔറംഗസേബ്. പെരുമ്പാവൂർ അനസ് ഇപ്പോൾ ഒരു വലിയ സാമ്പത്തിക തട്ടിപ്പ് നടത്തി, 20 കോടിയിലധികം രൂപ തട്ടിപ്പ് നടത്തി, ട്രേഡിംഗ് തട്ടിപ്പ് നടത്തി നാടുവിട്ടിരിക്കുകയാണ്, ദുബായിലാണ്. ഈ സിനിമാ താരം ഷിയാസ് കരീമും പെരുമ്പാവൂർ അനസും തമ്മിൽ ബന്ധമുണ്ടെന്നാണ് ഔറംഗസേബ് പറയുന്നത്. ദുബായിലേക്ക് കടന്ന അനസിന് എല്ലാ പിന്തുണയും നൽകുന്നത് ഷിയാസ് കരീമാണെന്നും ഔറംഗസേബ് വെളിപ്പെടുത്തുന്നു. അതിലെന്റെ ഷിയാസ് കരീം ഉണ്ട്. ഷിയാസ് കരീം എന്ന് പറഞ്ഞാൽ അനസിനെ ഇവിടുന്ന് ഇപ്പൊ അവിടെ കൊണ്ട് പരിചയപ്പെടുത്തി കൊടുത്തേക്കുന്നതും എല്ലാം ഷിയാസ് കരീമാണ്. ഷിയാസ് കരീം ഈ ഗ്യാങ്ങിലുള്ളതാണ്? ആ ഗ്യാങ്ങിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മുമ്പ് ഒരു പെണ്ണ് കേസ് ഷിയാസ് കരീമിന് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ അനസിന്റെ അടുത്തായിരുന്നു ഷിയാസ് കരീം. ആ അവിടെ തന്നെയാണ് ഷിയാസ് കരീമാണ് ആ ബന്ധങ്ങളോടെ ഉണ്ടാക്കി കൊടുത്തേക്കുന്നത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഷിയാസ് കരീം വന്നേക്കണ വീഡിയോസൊക്കെ ശ്രദ്ധിച്ചറിയാം. കാര്യം ഇവിടെ വന്ന ആകെ ഫോളോ ചെയ്തേക്കണ അനസ് ഷിയാസ് കരീമിന് മാത്രമാണ് ആ ഫോളോ ലിസ്റ്റിൽ വന്നത്. ആ പിന്നെ അവരുടെ നല്ല ബന്ധങ്ങളാണ്. ഇപ്പൊ ദുബായിലും ഓൾറെഡി ഇപ്പൊ ഗോൾഡിന്റെ പരിപാടി തുടങ്ങിയതാണ് ഞാൻ അറിഞ്ഞത്. അല്ല, ഇവര് തമ്മിൽ ഒരുമിച്ചാണ് നിക്കണത്. അപ്പൊ ഗോൾഡ് കടത്ത്. സിനിമാ മേഖലയിലുള്ളവർക്ക് ഈ സ്വർണ്ണക്കടത്തിലൊക്കെ പങ്കുണ്ടെന്ന് അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില ആരോപണം ഒരു കാലത്ത് ഉയർന്നു വന്നതാണ്. ഉറപ്പായിട്ടും നിങ്ങളെ പോലുള്ള ഈ ഗ്യാങ്ങുകള് കേന്ദ്രീകരിച്ച് തന്നെയായിരിക്കും ഇതൊക്കെ നടക്കുന്നത്. ആ ഇപ്പൊ ഓൾറെഡി ഇപ്പൊ വർക്കുകൾ നടക്കണ്ടാവും. പക്ഷെ എനിക്കിപ്പോ അതിനെ കുറിച്ച് വിശദമായിട്ട് അറിയില്ല. നമ്മുടെ അനസ് ഇപ്പൊ ഓൾറെഡി പോയങ്ങനെ ഇപ്പൊ നടക്കുന്നത് ഗോൾഡിന്റെ വർക്കിനാണ്. ഇവിടെ എത്തിക്കാനുള്ള അങ്ങനത്തെ ഒരു ഗെയിമിനാണ് പോയേക്കുന്നത്. അതിൽ ഷിയാസ് കരീമും ഉണ്ടെന്നാണ് എന്റെ 100% ഉറപ്പ്. കാര്യം എന്ന് വെച്ചാൽ ഷിയാസാണ് ഈ ബന്ധങ്ങളെല്ലാം അവിടെ ഉണ്ടാക്കി കൊടുക്കണം. മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ ശ്രീ ജോർജ് ജോസഫ് കൂടി സ്പോട്ട് ലൈവിൽ തത്സമയം ചേരുന്നുണ്ട്. ശ്രീ ജോർജ് ജോസഫ്, പെരുമ്പാവൂർ അനസിന്റെയും തമ്മനം ഫൈസലിന്റെയൊക്കെ സംഘാംഗത്തിൽപ്പെട്ട ഔറംഗസേബ് എന്ന കുപ്രസിദ്ധ ഗുണ്ടയാണ് ഇപ്പോൾ ന്യൂസ് 18നോട് ഇത്തരമൊരു ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയത്. ഒരു കൊലക്കേസിലടക്കം 32 ക്രിമിനൽ കേസുകൾ പ്രതിയാണ് ഔറംഗസേബ്. ഔറംഗസേബ് കൊച്ചിയിലെ അധോലോക കേന്ദ്രത്തെക്കുറിച്ച് തുറന്നു പറയുമ്പോൾ സ്വാഭാവികമായും അത് പോലീസിൻ്റെ ഒക്കെ കണ്ണ് തുറക്കേണ്ടതാണ്. പോലീസ് ഊർജിതമായി ഇടപെടേണ്ട വിഷയമാണ്. ഒരു കാലത്ത് ഗുണ്ട ആക്ടറൊക്കെ കൊണ്ടുവന്ന് കൊച്ചിയിലെ ഗുണ്ടകളെ അടിച്ചമർത്തിയെന്ന് അവകാശപ്പെട്ട പോലീസിന്റെ കൂടി വീഴ്ചയല്ലേ ഇത്തരം ഗുണ്ടാ സംഘങ്ങൾ വീണ്ടും സജീവമാകാൻ, അതായത് റീൽസ് വരെയും പുറത്തിറക്കിക്കൊണ്ട് ആരാധകരെ സൃഷ്ടിച്ചുകൊണ്ട് അങ്ങനെ ഒരു വലിയ താരപരിവേഷം സൃഷ്ടിച്ചുകൊണ്ടാണ് ഇവർ ഗുണ്ടകൾ വീണ്ടും കൊച്ചി അടക്കമുള്ള നഗരങ്ങളിൽ അഴിഞ്ഞാടുന്നത്. ഇത് പോലീസിന്റെ കൂടി ഒരു വീഴ്ചയായി കാണണോ ശ്രീ ജോർജ് ജോസഫ്? അതെ, നമുക്കിത് കുറെ നാളുകളായിട്ട് വർഷങ്ങളായിട്ട് നമ്മൾ കേൾക്കുക. പെരുമ്പാവൂർ അനസിനെ ഇതുവരെ പോലീസിനെ ബുക്ക് ചെയ്ത് ഒരു ശിക്ഷ നടപ്പാക്കി കൊടുക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതായത് അതിൽ ഔറംഗസേബ് രണ്ട് 32 കേസിലെ പ്രതിയാണ്, മറ്റേ ആളും ധാരാളം കേസിലെ പ്രതിയാണ്. അവരുടെ കൂടെ ഉള്ളൊരു ഗുണ്ടയെ എങ്ങാണ്ട് മൈസൂർ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി കൊണ്ട് പറഞ്ഞാൽ മതി. അങ്ങനൊരു കേസും മൈസൂറുണ്ട്. അപ്പൊ ഇവരെയൊക്കെ കാപ്പാ ചമർത്തി ഇറങ്ങി വന്നു കഴിഞ്ഞാൽ വീണ്ടും കാപ്പാ ചമർത്തേണ്ടവരാണ്. കേരളത്തിലേക്ക് നിർബാധം എയർപോർട്ട് വഴി സ്വർണം വരുന്നത് നമുക്ക് അതിശയം വിചാരിച്ചിട്ടുണ്ട്. എല്ലാ ദിവസം 1-2 സ്ത്രീകളെ ഇത് കൊണ്ടുവരുന്നവരെ അല്ലെങ്കിൽ 1-2 പുരുഷന്മാരെ എയർപോർട്ടിൽ പിടിക്കുന്നുണ്ട്. പക്ഷെ പിടിച്ചാൽ ശരി, അടുത്ത ദിവസം വീണ്ടും കൊണ്ടുവരുന്ന കാണാം. അപ്പൊ അത് നിരന്തരമായിട്ട് ഇങ്ങ് കൊണ്ടുവരുമ്പോൾ ഒരു 10 വന്നാൽ ചിലപ്പോ 2, 3, 4 ചിലപ്പോ ആരും അറിയാതെ വെളിയിലോട്ട് പോയത് അതായിരിക്കും. ഇങ്ങനെ അതാരും പഠിക്കുന്നില്ല. പല സ്ത്രീകളും ഇങ്ങനെ ആദ്യമായിട്ട് അങ്ങനെ കൊണ്ടുപോയാല് കുറെ പണം കിട്ടൂല്ലോ എന്ന് വിചാരിച്ച് വരുന്നത്. പക്ഷെ അവരിതൊന്നും കാണുന്നില്ല. എത്രയോ വർഷങ്ങളായി കേരളത്തിൽ ഇതുപോലെ എയർപോർട്ടുകളിൽ, എല്ലാ എയർപോർട്ടുകളിലും സ്ത്രീകളെ ഉപയോഗിച്ചിട്ട് ധാരാളം സ്വർണം കൊണ്ടുവരുന്നുണ്ട്. അവരെ കുറ്റവരെയൊക്കെ പിടിച്ച് റിമാൻഡ് ചെയ്ത് കേസും ബഹളമായിട്ടൊക്കെ പോകുന്നുണ്ട്.
പക്ഷെ ഇത് സ്വന്തം പൊട്ടിക്കല് അത് നമുക്കറിയാം, കോഴിക്കോട് അതുപോലെ നെടുമ്പാശ്ശേരി ഇതിന് രണ്ടിന്റെ ഇടയ്ക്ക് സ്വർണം പൊട്ടിക്കൽ ധാരാളം ഉണ്ട്. അത് ദുബായിൽ നിന്ന് സ്വർണം വരുന്നത് അത് വെളിയിൽ കൊടുക്കുന്ന അത് അവിടെ നിന്ന് അടിച്ചോണ്ട് പോവുക, അങ്ങനെ അടിച്ചോണ്ട് പോകുന്നവരുടെ കയ്യിൽ നിന്ന് വീണ്ടും ഒരു ഗ്യാങ് അടിച്ചോണ്ട് പോവുക, ഇതൊക്കെ പെരുമ്പാവൂർ അനസിന്റെ ആ ഒരു ഗ്യാങ്ങാണ്. 1300 പേരുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അത്രയും പേരുണ്ട്. അത് കൂടുതലും ഓപ്പറേറ്റ് ചെയ്യുന്നത് അവര് കർണാടകയിലും തമിഴ്നാട്ടിലുമാണ്. പക്ഷെ അവരുടെ റൂട്ട് വേരെല്ലാം കേരളത്തിലാണ്. ഇപ്പൊ അവിടങ്ങത്തേക്ക് എന്തുകൊണ്ടാണ് ഇപ്പൊ അത് വെളിപ്പെടുത്തിയത്? ഇതൊക്കെ കേരളത്തിലെ പല പോലീസ് ഉദ്യോഗസ്ഥർക്കും അറിയാം. പക്ഷെ ശക്തമായ നടപടികൾ ഇതുവരെ, ആരാണ് ഇവരെ സംരക്ഷിക്കാനൊന്നുമില്ല. പണമുണ്ട്, ഇഷ്ടംപോലെ പണമുണ്ട്. ദുബായ് വിപ്പ് നടത്തും, അവിടെ വലിയ ഗ്യാങ് ഉണ്ട്. ആരെ വേണമെങ്കിലും കൊല്ലാനായിട്ട് കൊട്ടേഷൻ എടുക്കും. ഇപ്പം കൂടുതലും സ്വർണം കടത്തുന്നതാണ് ഇവര് കൂടുതലും, കാരണം സ്വർണത്തിന് വില ദൈനംദിനം കയറി ഇറങ്ങി വരികയാണ്. അപ്പൊ അതിനത് തീർച്ചയായിട്ടും കള്ളക്കടത്തില് കൊണ്ടുവരുന്ന കുറച്ച് സ്വർണം പിടിക്കും, പകുതി സ്വർണമെങ്കിലും കടത്തിക്കൊണ്ട് പോകാൻ സഹായിക്കും. അപ്പൊ അങ്ങനെയാണ് അവരുടെ ആ ബിസിനസ്. ജോസഫ്, താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഇത്തരം പോലീസിന്റെ ഒക്കെ നമ്മുടെ നിയമ സംവിധാനങ്ങളുടെ ഒക്കെ വീഴ്ചയാണെന്ന് താങ്കൾ പറയുന്നുണ്ട്. പക്ഷെ ഈ ഗുണ്ടകളെ അടിച്ചമർത്താൻ കാപ്പ കൊണ്ടുവന്നു, കാപ്പയിലൂടെ പൂർണ്ണമായും ഗുണ്ടകളെയൊക്കെ അകത്തിട്ടു, ജയിലിനകത്താക്കി എന്ന് അവകാശപ്പെടുന്ന പോലീസ് ഈ കാപ്പയും പരാജയമാണെന്നാണോ, അല്ലെങ്കിൽ അതുകൊണ്ടൊന്നും യാതൊരു ഈ ഗുണ്ടകളെ അടിച്ചമർത്താൻ കഴിയില്ല എന്നാണോ താങ്കൾ സൂചിപ്പിക്കുന്നത്? അല്ല, കാപ്പോണ്ട് നമുക്ക് ഒരാളെ 6 മാസത്തേനെ അകത്തിടാൻ പറ്റുള്ളൂ. അതിനുശേഷം അയാൾ വെളിയിൽ വന്നു കഴിഞ്ഞാൽ അടുത്ത ജില്ലയിൽ ഇയാൾക്ക് കേസുണ്ടല്ലോ. അവിടുത്തെ ജില്ലയിലെ കളക്ടർ വീണ്ടും കാപ്പ ചുമത്തണം. നിരന്തരം കാപ്പ ചുമത്തുന്നതിന് എന്താ തടസ്സം? ഇവരുടെ കേസൊന്നും ആരോ, കാരണം ഇവരെ പേടിച്ചിട്ട് സാക്ഷി പറയാൻ ആരും വരുന്നില്ല. ഇന്ന് കഴക്കൂട്ടത്ത് ഇപ്പോഴും 10-12 വർഷമായിട്ട് ഒരാൾ സാക്ഷി പറഞ്ഞിട്ട് അയാളെ വീട്ടിൽ 2 പോലീസുകാർ കിടക്കുകയാണ്. അയാളെ കൊല്ലും, അയാളെ ഒരു കൊലക്കേസിനകത്ത് സാക്ഷി പറഞ്ഞതാണ് പറ്റിപ്പോയത്. അപ്പൊ അയാൾ ഇപ്പോഴും ജീവിക്കുന്ന അങ്ങനെയാണ്. അയാൾക്ക് കൂലിപ്പണിക്ക് പോകാൻ മേല, ഒരു ജോലിക്ക് പോകാൻ മേല, കാരണം പോലീസ് കൂടെ ഉണ്ട്. അയാൾ പോലീസിന് അനുകൂലമായിട്ട് ഗുണ്ടകൾക്ക് എതിരായിട്ട് തിരുവനന്തപുരത്ത് അയാൾ മൊഴി പറഞ്ഞാണ്. ഫേമസ് 2-3 കൊലക്കേസ്, നൊട്ടോറിയസ് ആയ 2 ഫേമസ് അല്ല, 2 നൊട്ടോറിയസ് ആയ കൊലക്കേസിനകത്ത് സാക്ഷിയാണ് അയാൾ. അയാൾക്ക് എന്നെ അയാൾ 1-2 പ്രാവശ്യം എന്നെ ബന്ധപ്പെട്ട്, സാറേ ജീവിക്കാൻ നിവൃത്തിയില്ല, കൂലിപ്പണി ചെയ്തെങ്കിലേ പറ്റുള്ളൂ. പക്ഷെ ഞാൻ സാക്ഷിയായിപ്പോയി, എന്റെ വീടിനകത്ത് ചെറ്റപ്പനയാണേലും അവിടെ 2 പോലീസുകാർ തോക്കുമായിട്ടുണ്ട്. അതാണ് അവർ. അപ്പം ഈ ഗുണ്ടകളെ ഒതുക്കി ജയിലിലിടേണ്ട ഒരു ആവശ്യം ഇവിടുത്തെ പോലീസിനാണ്, കൂടുതലും പോലീസിനാണ് അത് വേണ്ടത്. കാരണം ജനങ്ങൾക്ക് ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇവരെ അകത്താക്കിയേ പറ്റുള്ളൂ. ഇവരെ ഇവിടുന്ന് ചാടി കർണാടക നിൽക്കും, കർണാടകം ചാടി തമിഴ്നാട് നിൽക്കും, ഇവിടെ 3 ഇടത്തും രക്ഷയില്ലെങ്കിൽ നേരെ ഗൾഫിൽ പോകും. അപ്പൊ ഇവരെയൊക്കെ തടഞ്ഞു നിർത്തേണ്ട ഉത്തരവാദിത്തം 3 സ്റ്റേറ്റിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഉണ്ട്. കേരളത്തിൽ വന്ന് അധികം അഭ്യാസം കളിക്കാതിരിക്കാൻ. ഇവിടെ നമുക്ക് എത്രയോ കേസുണ്ട്. ഇപ്പൊ അവരങ്ങത്തെ ഇപ്പൊ കൺവെസ് ചെയ്ത് അയാളിപ്പോ ഇയാൾ വരുമ്പോ, കാരണം അതിന്റെ ഷിയാസ് കരി എന്ന് പറഞ്ഞ അയാളും സിനിമാ ഫീൽഡിലുള്ള ആളാണ്. അയാൾക്ക് ഈ കൊണ്ടാ പണിയുണ്ട്. നമുക്കറിയാം നാടികള് നോർത്ത് ഇന്ത്യയിലോ അല്ലെങ്കിൽ ഇവിടെയോ നടന്മാരോ വരും ബൗൺസേഴ്സിനെ നമ്മൾ കണ്ടു. വലിയ കൈയൊക്കെ ഏകദേശം വലിയ വണ്ണത്തിലൊക്കെ പെരുത്തി അവര് നടക്കുന്നവരൊക്കെ വലിയ കുട്ടികുട്ടിയാണ് നടക്കുന്നത് നമുക്ക് തോന്നും. അവർ ബൗൺസേഴ്സ് ആണ്. പല സിനിമാ താരങ്ങൾക്കും ബൗൺസേഴ്സ് ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു അനിവാര്യത അവർക്കുണ്ട്. അപ്പൊ അവർക്ക് നല്ല ഡിമാൻഡ് ഉണ്ട്, പണവും കിട്ടും. അപ്പൊ അങ്ങനെ വളരുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ട്. 300 പേരുണ്ടെന്ന് പറയുമ്പോൾ അംശമല്ല വിചാരിക്കാം അനസിന്. അത് തന്റെ റീൽസ് ഒക്കെ ഉണ്ടാക്കി കൊച്ചുകുട്ടികളും. അതാണ് ശ്രീ ജോർജ് ജോസഫ് അതിശയിപ്പിച്ച കാര്യം. കാരണം ഒരു പെരുമ്പാവൂർ അനസ് എന്ന ഒരൊറ്റ ഗുണ്ടാ തലവന്റെ കീഴിൽ മാത്രം 300 ചെറുപ്പക്കാർ, അതായത് ആലുവ, പെരുമ്പാവൂർ, മൂവാറ്റുപുഴ കേന്ദ്രീകരിച്ച് മാത്രമുള്ള ഗുണ്ടാ സംഘങ്ങളെ കുറിച്ചാണ് ഔറംഗസേബ് പറയുന്നത്, 300 പേരുണ്ടെന്ന്. മറ്റു ഗുണ്ടാ നേതാക്കന്മാരുണ്ട്, മരണനീഷുണ്ട്, ഭായി നസീറുണ്ട്, തമ്മനും ഫൈസലുണ്ട്, അങ്ങനെ അറിയപ്പെടാത്ത കൊച്ചിയിലെ ചെറിയ ഗുണ്ടാ നേതാക്കന്മാരുണ്ട്, അല്ലെങ്കിൽ പുത്തമ്പാലൻ, രാജേഷ് ഉൾപ്പെടെ തിരുവനന്തപുരത്തേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിനേക്കാളും കുപ്രസിദ്ധി ആർജിക്കുന്ന മറ്റ് ഗുണ്ടാ നേതാക്കന്മാരും ഇപ്പോൾ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. മലബാർ മേഖലയിലേക്ക് പോയി കഴിഞ്ഞാലും അവിടെയും ഇത്തരം ഗുണ്ടാ നേതാക്കന്മാർ, അതായത് ഒരാളുടെ കീഴിൽ മാത്രം 300 പേരുണ്ടെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഗുണ്ടകളുടെ കണക്ക് എത്രയായിരിക്കും ശ്രീ ജോർജ് ജോസഫ്? നമ്മൾ ഉദ്ദേശിക്കുന്നതിലും കൂടുതലാണ്, പോലീസിന്റെ കണക്കിനേക്കാളും കൂടുതൽ. കാരണം ഇതുവരെ കേസിൽ പെടാത്ത കുറെ ആൾക്കാർ ഇവരുടെ പുറകെ നടക്കുന്നു. അവർക്ക് ലക്ഷറിയാണ്. പിന്നെ ഈ ഗുണ്ടകൾ ഇപ്പം പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗോൾഡ് കടത്തും ദുബായിൽ നിന്ന് ഇങ്ങോട്ട്, അതോടൊപ്പം ഡ്രഗ്സ് കടത്തുന്നുണ്ട്. അവര് ലഹരി കടത്തുന്നതിന്റെ മെയിൻ ഇവരൊക്കെ തന്നെയാണ്.
അപ്പൊ നമുക്ക് പോലീസും പൊതുജനങ്ങളും എല്ലാ ഏജൻസി എക്സൈസും എല്ലാ ഏജൻസികളും ഒന്നിച്ച് നിന്നെങ്കിൽ മാത്രമേ കേസ് പിടിക്കുന്നതല്ല മെടുക്ക്. ഇവരെ തിരിച്ചുപിച്ച് അകത്തിടുന്നതാണ്. ഇവാണ്ടത്തെ അറിയാം, പുത്തമ്പാല രാജേഷ്, ഓംപ്രകാശും അവരിപ്പോഴും ഈ വഴി നടക്കുകയും പിടിക്കുകയൊക്കെയാണ്. അവര് പെട്ടെന്ന് ജാമ്യം ഇറങ്ങും. ആരാണ് ഇവരെ ജാമ്യത്തിൽ ഇറക്കുന്നത്? ഈ സാമൂഹ്യങ്ങളോടെ ബുക്ക് ചെയ്ത് പോണോന്ന് ഞാൻ പറയാം. പിന്നെ അതങ്ങ് നിൽക്കും. ഈ ഗുണ്ടകളെ ജാമ്യത്തിലെടുക്കുന്ന ആരാണെന്ന് അറിയണം. അത് എന്ത് കാരണവശാലും ശരി അവരെ ബുക്ക് ചെയ്തിരിക്കണം. സാമൂഹ്യ ദ്രോഹം ചെയ്യുന്നവരെ സംരക്ഷിക്കുന്നവരാണ് ആ ജാമ്യക്കാര്. കാരണം എറണാകുളത്ത് ഇപ്പൊ നമുക്കറിയാമല്ലോ, മറ്റേ ആ അനുവിന്റെ കേസിനകത്ത് നമ്മൾ പഠിക്കുന്നതാണല്ലോ, അനുവിനെ കൊന്നത് അറിയാം നമ്മുടെ പേരാമ്പ്ര അനു. അത് എത്ര കേസിലെ പ്രതിയാണവന്? അതേ സമാന രീതിയിൽ ഒരു വയോധികയെ പീഡിപ്പിച്ച് കാലും കൈയിട്ട് പീഡിപ്പിച്ചവനാണ് അവൻ. ജാമ്യത്തിറങ്ങി അത് എന്തുകൊണ്ട് ആ പോലീസ് ഉദ്യോഗസ്ഥർ, ആ പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് ഗവൺമെന്റ് താക്കീത് കൊടുക്കുന്നത്, മെമ്മോ കൊടുക്കുന്നത്. കാരണം ഇതുപോലെയുള്ള കേസുകളിൽ ഉൾപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെ ഒരു 90 ദിവസത്തിനകം അവർ ചാർജ് ഷീറ്റ് കൊടുത്ത് ആ കേസ് പുറകെ നടന്ന് ശിക്ഷിപ്പിച്ച് ഇന്നലെ 7 വർഷം മുതൽ 10 വർഷം അകത്ത് വരുന്നു. അതുപോലെ ഹൈക്കോടതി സുപ്രീം കോടതി ഒരു ജാമ്യത്തിന് പോകുമ്പോൾ അവിടെ നിന്ന് ആരും ഇതിന്റെ പിന്നിൽ പോകുന്നില്ല. അത് പ്രോസിക്യൂഷനും അതുപോലെയുള്ള ഉത്തരവാദിത്തപ്പെട്ടവർ അതിന്റെ പുറകെ പോകണം. അതിന് ആ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്തി സുപ്രീം കോടതി ആയാലും ശരി അവിടെ പോയി ബ്രീഫ് ചെയ്യണം. ഇവർ ജാമ്യത്തിന് വിടരുത്. അങ്ങനെ ശക്തമായ ഒരു നടപടി ഉണ്ടാകാതെ നമുക്ക് ഇതിനെ ഒതുക്കാൻ പറ്റില്ല. അതുപോലെ കേരളത്തിൽ എല്ലാ ജില്ലയിലും കുട്ടകൾ വളർന്നു, റോഡ് സൈഡ് മുഴുവൻ വയലൻസ് ആയിട്ടുണ്ട്. ചുമ്മാ ഓരോ കാര്യത്തിന് ഇടപെട്ടിട്ട് പിടിക്കുകയും പട്ടിയും പശുവും കൊണ്ട് അടിച്ച് അവരെ കൊലപ്പെടുത്തുക അല്ലെങ്കിൽ പരിക്കേൽപ്പിച്ചിട്ട് പോവുകയാണ് നടന്ന് അങ്ങോട്ട് മാന്യമായിട്ട്. അതെല്ലാം സി സി ടി വി നമ്മൾ കണ്ടുകൊണ്ടല്ലേ ഇരിക്കുന്നത്. അതുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ എല്ലാവരും ശ്രദ്ധിക്കണം. കാരണം അവരവരുടെ കീഴിലുള്ള ഇതുപോലെ ഗുണ്ടകളെ ഒരിക്കൽ പിടിക്കുക അല്ലെങ്കിൽ പ്രിവെന്റീവ് അറസ്റ്റ് ചെയ്യണം. അവരുടെ കൂടെ ഇപ്പൊ ഓപ്പറേഷൻ ഇല്ലെങ്കിൽ ശരി, അന്നേരം ഉത്തരവാദിത്തമുള്ള ഇന്ത്യയിലെ നല്ല ഉദ്യോഗസ്ഥന്മാർ കേരളത്തിൽ ധാരാളം പേരുണ്ട്. അവരിത് ബുക്ക് ചെയ്യണം സമൂഹത്തിന് വേണ്ടിയിട്ട്. ഇവരെ ബുക്ക് ചെയ്ത് അവരെ ശിക്ഷിപ്പിച്ച് 7 മുതൽ 10 വർഷം വരെ ഇടണം. ഓരോ കേസും ഇതുപോലെ കൊടുത്തിട്ട് അവൻ മരിക്കുന്നവരും വരെ ജയിലിൽ കിടക്കട്ടെ. അതിനൊക്കെ സംസ്ഥാനമുണ്ട്, നിയമമുണ്ട്. പക്ഷെ ഇനിഷ്യേറ്റീവ് വേണം. അത് ഇനിഷ്യേറ്റീവ് കൊടുക്കണം ജില്ലാ എസ് പിമാര്. താങ്കൾ സൂചിപ്പിച്ചതുപോലെ ശക്തമായ നടപടിയാണ് ഈ ഗുണ്ടാ തലവന്മാർക്കും ഗുണ്ടാ സംഘാംഗങ്ങൾക്കും എതിരെ സ്വീകരിക്കുന്നത്. ഔറംഗസേബ് പറയുന്ന ഒരു കാര്യം കൂടി ഒന്ന് കേൾക്കാം. ഒരു ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് വീണ്ടും ഗുണ്ടാസംഘങ്ങൾ സജീവമാകുന്നു എന്നാണ് ഔറംഗസേബ് പറയുന്നത്. കാപ്പ നിയമപ്രകാരം ജയിലിനകത്തായിരുന്നവർ വീണ്ടും കളത്തിലിറങ്ങി. കൊച്ചിക്ക് പുറമെ തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്തും ഗുണ്ടാ പ്രവർത്തനങ്ങൾ സജീവമെന്നും ഗുണ്ടാ നേതാവ് ഔറംഗസേബിന്റെ വെളിപ്പെടുത്തലുണ്ട്. എല്ലാരും റെഡി ആയിട്ട് നിൽക്കണം. എന്റെ ഒരു തോന്നല് ഇപ്പൊ പറഞ്ഞ ഫൈസലും അനീഷിന്റെ ആൾക്കാരും ഉണ്ട്. പിന്നെ മറ്റേ അനസ് പെരുമാവൂർ പറഞ്ഞ ആളുടെ ആൾക്കാരൊക്കെ ഉണ്ട് ഓൾറെഡി. പുള്ളീനെ പറ്റി ഇപ്പൊ കുറച്ചൊക്കെ കേൾക്കാറുള്ളൂ, പിന്നെ അധികമൊന്നും കേൾക്കാറില്ല. എന്ന് വെച്ചാൽ ഉണ്ട്, ഓൾറെഡി ആൾക്കാരെല്ലാരും ഉണ്ട്. പിന്നെ എല്ലാരും കുറെ മതിയായ ആൾക്കാരാണ്. കാര്യം കുറെ കേസും ബോളൊക്കെ വന്നിട്ട് എല്ലാരും ഒന്ന് ഒതുങ്ങിയൊക്കെ നിൽക്കണാണ്. പിന്നെ ഇപ്പൊ ഇടത്തി പ്രശ്നങ്ങൾ ഉള്ള കാരണം ഇങ്ങനെ പോണേണ്. ഇവര് വീണ്ടും ഈ മരണനീഷൊക്കെ വീണ്ടും രംഗത്തിറങ്ങി. സമീപ ദിവസങ്ങളിൽ തന്നെയാണല്ലോ കൊച്ചിയിലൊക്കെ വലിയ സംഘടനകൾ ഉണ്ടാകുന്നത്. പ്രശ്നങ്ങൾ സംഘടനകൾക്ക് വീണ്ടും ഒരു ഈ ഗ്യാങ് രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിന് വീണ്ടും സാധ്യതയുണ്ട്. ഇവിടെ അങ്ങനെ സാധ്യത കൂടുതലാണ്. കാര്യം പ്രശ്നങ്ങൾ ഇപ്പൊ ആയി തുടങ്ങിയിട്ടുണ്ട്. ആ കുടിപ്പകയും പ്രശ്നങ്ങളും അങ്ങോട്ട് കൊണ്ടുണ്ടായ ഈഗോ പ്രശ്നങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടായ വഴികളാണ് വന്നേക്കണേ എല്ലാം. അപ്പൊ ഈ കൊച്ചിയാണോ ഈ കൊട്ടേഷൻ ഗുണ്ടാ സംഘങ്ങളുടെ ഒരു കേന്ദ്രം എന്ന് പറയുന്ന കൊച്ചിയാണോ കേരളത്തില് മൊത്തത്തിനെടുത്ത് നോക്കി? ഇപ്പൊ എല്ലായിടത്തും ഇത്തരം ഗുണ്ടാ ആലപ്പുഴയില് ഈ ഗുണ്ടാ സംഘങ്ങളുടെ ഒരു സംഘം ഉണ്ടായിരുന്നു. ഇവിടുന്ന് കുറെ ആൾക്കാർ പോയിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് പോയ ആൾക്കാരുണ്ട് കുറെ. ഓഹോ. അത് ഇപ്പന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഗുണ്ടാസുള്ളത് കൊച്ചിയിലല്ല, ട്രിവാൻഡ്രമാണ്. ട്രിവാൻഡ്രമാണ് ഗുണ്ടാസംഘങ്ങൾ കൂടുതലുള്ളതെന്നാണ് എന്റെ അറിവ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാപ്പയും ഇതൊക്കെ അടിച്ചത് ട്രിവാൻഡ്രം തന്നെയാണ്. പിന്നെ കൊച്ചിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ പറഞ്ഞ കാര്യം തന്നെ തമ്മത്തമ്പിൽ അങ്ങോട്ടും കൂടും പ്രശ്നങ്ങളും ഇതും ഒരുപാട് ഇപ്പൊ യുവാക്കൾ ഇതിലോട്ട് തന്നെ വന്ന് ഒരുപാട് ഭാവിയും പോകുന്നുണ്ട്. ആജ്ഞ രവീന്ദ്രൻ വീണ്ടും ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. ആജ്ഞ, ഈ ഔറംഗസേബ് പറയുന്നതനുസരിച്ച് ഗുണ്ടാ സംഘങ്ങൾ വീണ്ടും രംഗത്തിറങ്ങിയതോടെ പഴയ കുടിപ്പകകളും നടക്കുന്നുണ്ട്, അരങ്ങേറുന്നുണ്ട്. അതായത് രണ്ട് സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിന് വീണ്ടും കൊച്ചി സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്നാണ് ഔറംഗസേബ് പറയുന്നത്. പോലീസ് അടിയന്തരമായി ഉണരേണ്ട സാഹചര്യം ഇവിടെയില്ലേ? ഉണ്ട് ടോം. ടോം സൂചിപ്പിച്ചതുപോലെ പോലീസ് ഇപ്പോൾ
അടിയന്തരമായി ഉണരേണ്ടെന്ന സാഹചര്യം തന്നെയാണ് ഔറംഗസേബ് സൂചിപ്പിച്ചതനുസരിച്ച് നിലവിലുള്ളത്. കാരണം ഈ കാപ്പ ചുമത്തി അകത്ത് കിടന്നവരൊക്കെ പുറത്തു വന്നു, അല്ലെങ്കിൽ അവരുടെ ആ കാപ്പ ചുമത്തിയ കാലാവധി കഴിഞ്ഞു. അത്തരം സാഹചര്യങ്ങളിൽ വീണ്ടും ഗുണ്ടാ സംഘങ്ങൾ കൂടുതൽ ആക്റ്റീവാകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതിന്റെ തെളിവുകൾ അതിനെ ചുറ്റിപ്പറ്റിയുള്ള നമുക്ക് നിരത്താവുന്ന തെളിവുകൾ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്ന അക്രമ സംഭവങ്ങൾ മുൻനിർത്തിയാൽ തന്നെ ഈ പലവിധ കേസുകളിൽ ഇത്തരം കുറ്റകൃത്യങ്ങൾ മാത്രം ചെയ്ത് ശീലിച്ച് ജയിലിൽ പോവുക, തിരിച്ചിറങ്ങുക, വീണ്ടും അതേ കുറ്റകൃത്യം ചെയ്യുക, ജയിലിൽ പോവുക, തിരിച്ചിറങ്ങുക, ആ ഒരു പ്രോസസ്സ് ജീവിതശൈലിയാക്കിയ പല ആളുകളും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം. ഇപ്പോൾ ഞാൻ കുറച്ചു മുമ്പ് സൂചിപ്പിച്ചതുപോലെ കോഴിക്കോടത്തെ കേസ്, തിരുവനന്തപുരത്ത് ഈ അടുത്ത് തന്നെ രണ്ട് മാല മോഷണ കേസുണ്ടായി. അതും ആ സ്ത്രീയുടെ കഴുത്തിൽ നിന്ന് 4 പൗണ്ടിന്റെയും മറ്റേ മാല, അത്രയും വലിയൊരു മാല വലിച്ചു പറിച്ചു കൊണ്ടുപോകുന്നു, അവർ തടുക്കാൻ നിൽക്കുന്നു. ആ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇത് ഈ രണ്ട് കേസുകളിലും കേസ് കഴിഞ്ഞ് അല്ലെങ്കിൽ ശിക്ഷ കഴിഞ്ഞ് ജയിലിൽ നിന്ന് ഇറങ്ങിയ ഇത്തരം തല്ലിപ്പൊളി സംഘങ്ങൾ എന്ന് പറയുന്ന ഗുണ്ടാ സംഘങ്ങളുടെ അല്ലെങ്കിൽ റൌഡി സംഘങ്ങളുടെ ഒക്കെ ആ സംഘങ്ങളിലൊക്കെ ഉള്ളവരാണ്. ഈ കാപ്പയിൽ തന്നെ ഈ ഈ തരം കുറേ കാറ്റഗറികളുണ്ട്. റൌഡി, ഗുണ്ട, ഇതൊക്കെ അവർ ചെയ്തിട്ടുള്ള ശിക്ഷ 7 വർഷത്തിനകത്ത് അനുഭവിച്ചുള്ള ശിക്ഷയുടെ അല്ലെങ്കിൽ അവർക്ക് നേരെടുത്തുള്ള കേസിൻ്റെയൊക്കെ ഇൻറ്റൻസിറ്റി അനുസരിച്ചിട്ടാണ് കാപ്പ ചുമത്തുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഗുണ്ടയാണോ റൌഡിയാണോ എന്ന് തീരുമാനിക്കുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും ഇപ്പോൾ ശ്രീ ജോർജ് ജോസഫ് സൂചിപ്പിച്ചതുപോലെ 300 പേര് എന്ന് പറയുന്നത് ഇപ്പൊ കൊച്ചിയിൽ പോലീസ് നോട്ട് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ അവർ സ്കെച്ച് ചെയ്തിരിക്കുന്ന 300 പേരെയാണ് എന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരം. ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ഈ കേസ് കഴിഞ്ഞ് പുറത്തിറങ്ങി, അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങളിൽ നിന്ന് പുറത്തിറങ്ങിയ ആളുകളെ നിരീക്ഷിക്കുന്ന ഒരു സാഹചര്യം, അതിനുശേഷം അവരവിടെ പോകുന്നു, എന്തൊക്കെ ചെയ്യുന്നു, അവരുടെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്, ഇത്തരം കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുന്ന പൈസയുടെ സോഴ്സ് എന്താണ്, പണത്തിന്റെ സോഴ്സ് എന്താണ്, ഇത്തരം കാര്യങ്ങളൊക്കെ അവരെ നിരീക്ഷിക്കുന്ന ഒരു സാഹചര്യം. ഇപ്പോൾ അങ്ങനത്തെ ഒരു ആക്ടിവിറ്റീസിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നിരുന്നാൽ പോലും ഇപ്പോൾ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഷിയാസ് കരീമിൻ എന്ന് പറയുന്ന പ്രശസ്തനായ സിനിമാ നടൻ, മുൻപ് അദ്ദേഹം ഒരു പീഡന കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പേര് നമ്മൾ വളരെയധികം ചർച്ച ചെയ്തതാണ്. അതിനുശേഷം ദുബായിലേക്ക് ഈ ഗുണ്ടാത്തലവനെ വിളിക്കുന്നു, അല്ലെങ്കിൽ അനസിനെ അവിടേക്ക് കൊണ്ടുപോകുന്നു, അതിനുള്ള സാഹചര്യങ്ങൾ, അയാൾക്ക് അവിടെ ബിസിനസ് ചെയ്യാനുള്ള സാഹചര്യങ്ങളൊക്കെ ഷിയാസ് കരീമിന്റെ നേതൃത്വത്തിൽ ഒരുക്കി കൊടുക്കുന്നു. ഇത്തരം ചർച്ചകൾ വരുന്നുണ്ട്. ഇത് തന്നെയും ഈ ഔറംഗസേബിന്റെ വെളിപ്പെടുത്തലിൽ നമ്മൾ കേട്ടതാണ്. ഇവിടെ തന്നെയാണെങ്കിലും പിന്നെ ഇവിടെ തമ്മനം ഷാജി, മരണ അനീഷ തുടങ്ങിയ ഗുണ്ടകളൊക്കെ വിലസുന്ന സാഹചര്യം എങ്ങനെയൊക്കെ നോക്കിയാലും കൊച്ചി ഇപ്പോൾ സമാധാനപൂർണമായ ഒരു അന്തരീക്ഷത്തിലൂടെ അല്ല കടന്നു പോകുന്നത് എന്ന് വേണം ഔറംഗസേബിന്റെ വെളിപ്പെടുത്തലിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ. മറ്റൊരു കാര്യം കൂടി, ഇപ്പോൾ നേരത്തെ ആദ്യം നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഈ റീൽസ് പോലത്തെയുള്ള സംവിധാനങ്ങളിലൂടെ കൂടുതൽ യുവാക്കളെ പെട്ടെന്ന് പണമുണ്ടാക്കാനുള്ള, അല്ലെങ്കിൽ സ്വർണ്ണക്കടത്തൽ പോലെയുള്ള സാഹചര്യങ്ങളിലൂടെ പെട്ടെന്ന് പണമുണ്ടാക്കാനുള്ള സാധ്യതകൾ ഇവരുടെ മുന്നിലേക്ക് നിരത്തിക്കൊടുത്തുകൊണ്ട് ഇവരുടെ സാഹചര്യങ്ങൾ മുതലെടുത്തുകൊണ്ട് ഈ പറയുന്ന താരപരിവേഷമുണ്ടാക്കി റീൽസ് താരങ്ങൾ അല്ലെങ്കിൽ യൂട്യൂബ് താരങ്ങൾ പോലെയുള്ള സോഷ്യൽ മീഡിയ താരങ്ങൾ എന്നുള്ള ഒരു ആംബിയൻസ് ഉണ്ടാക്കി, ആ ആംബിയൻസ് മുതലെടുത്ത് യുവാക്കളെ കൂടുതൽ അതിലേക്ക് ആകർഷിക്കുകയും അവരെ ബുദ്ധിമുട്ടിലാക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം കൂടിയാണ് നമ്മൾ മുന്നിൽ കാണേണ്ടത്. അത്തരമൊരു സാഹചര്യത്തിലേക്ക് കൂടി നമ്മുടെ യുവതയെ കൂടി സംരക്ഷിക്കേണ്ട ചുമതല പോലീസിനുണ്ട്. അതുകൊണ്ട് ഈ നിഷ്ക്രിയത്വം സൂചിപ്പിച്ചതുപോലെ തന്നെ നിരവധി യുവാക്കളെയാണ് ഈ റീൽസിലൂടെ ഇവർ ആകർഷിക്കുന്നത്. അതായത് പെരുമ്പാവൂർ അനസിന്റെ കീഴിൽ മാത്രം 300 ചെറുപ്പക്കാർ ഈ ഗുണ്ടാ സംഘത്തിൽ, ഗുണ്ടാ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നുണ്ടെന്ന് ഔറംഗസേബ് തുറന്നു പറയുന്നുണ്ട്. മാത്രമല്ല ഇതിന്റെ അപകടത്തെക്കുറിച്ച് കൂടി ഔറംഗസേബ് വ്യക്തമാക്കുന്നു. കാരണം തന്റെ ജീവിതാനുഭവം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് 8-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് സ്വന്തം സ്കൂൾ അധ്യാപികയ്ക്ക് നേരെയും പടക്കം എറിഞ്ഞുകൊണ്ടാണ് ഔറംഗസേബ് ആദ്യമായി ജയിലിൽ, അന്ന് ജുവനൈൽ ജസ്റ്റിസ് ഹോമിൽ അകപ്പെടുന്നത്. പിന്നീട് 10-ാം ക്ലാസ്സിലെ പരീക്ഷ എഴുതാൻ പോകുന്നത് വിലം കണിഞ്ഞുകൊണ്ടാണ് 10-ാം ക്ലാസ് പരീക്ഷ എഴുതാൻ പോകുന്നത്. അതിനുശേഷമാണ് തമ്മനം ഫൈസൽ എന്ന ഗുണ്ടാ നേതാവിനൊപ്പം ചേരുന്നത്. പിന്നീട് പെരുമ്പാവൂർ അനസിനൊപ്പം ചേരുന്നു. അങ്ങനെ ഒരു കൊലക്കേസിലടക്കം വധശ്രമ കേസുകളിലടക്കം നിരവധി കേസുകളിൽ ഉൾപ്പെടുന്നു. ഇതിൻ്റെ ഒരു ഭവിഷ്യത്തിനെ കുറിച്ച് കൂടി ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട് ഔറംഗസേബ്. കാരണം പരമാവധി ഒരു ഗുണ്ടാ നേതാവ് ജീവിതം പോലും 40 വയസ്സിനപ്പുറം പോകാറില്ല. അതിന് മുൻപ് തന്നെ അവർ കൊല ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ ക്രൂരമായ ആക്രമണത്തിന് ഇരയാകപ്പെടുകയോ ഗുണ്ടാ കുടിപ്പകയ്ക്ക് ഇരയാകുകയോ ചെയ്യുന്ന സാഹചര്യങ്ങളാണെന്ന് ഒരു ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഔറംഗസേബ് പറയുന്നത്. ഔറംഗസേബുമായുള്ള അഭിമുഖത്തിന്റെ പൂർണ്ണരൂപം ഇന്ന് രാത്രി 10 മണിക്ക് News 18 കാണാം. സ്പോട്ട് ലൈവിലേക്ക് വീണ്ടും. കഴിഞ്ഞ ദിവസം എറണാകുളം വടക്കൻ പറവൂരിൽ നിന്ന് കേട്ടേറെ നടുക്കമുണ്ടാക്കിയ ഒരു വാർത്തയായിരുന്നു. യുവതിയെ ഭർതൃപിതാവ് കൊലപ്പെടുത്തിയ ശേഷം
ജീവനൊടുക്കിയെന്ന വാർത്ത. എറണാകുളം പറവൂരിൽ ഭർത്തൃപിതാവ് കഴുത്തറുത്ത് കൊന്ന യുവതിക്ക് വെടിയേറ്റിരുന്നതായി പോലീസ്. ഷാനുവിന്റെ നെറ്റിയിൽ വെടികൊണ്ട മുറിവുണ്ടെന്നും മൃതദേഹത്തിൽ നിന്ന് വെടിയുണ്ടകൾ കണ്ടെത്തിയതായും പോലീസ് അറിയിച്ചു. എറണാകുളത്തെ കടയിൽ നിന്നാണ് സെബാസ്റ്റ്യൻ എയർ പിസ്റ്റൾ വാങ്ങിയത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ഡാനി പോൾ ചേരുന്നുണ്ട്. ഡാനി, കുടുംബ പ്രശ്നത്തെ തുടർന്ന്, ഭക്ഷണവുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്നായിരുന്നു ഭർത്തൃപിതാവ് സെബാസ്റ്റ്യൻ ഷാനു എന്ന യുവതിയെ കൊലപ്പെടുത്തിയ ശേഷം ജീവനൊടുക്കിയത്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ പോലീസിൻ്റെ കണ്ടെത്തലുകൾ പുറത്തുവരുന്നുണ്ട്. കാരണം ഇത് ഒരു ഭക്ഷണത്തെ ചൊല്ലിയുള്ള തർക്കമാണ് യുവതിയുടെ ജീവനെടുത്തതെന്ന്. രണ്ട് ഇരട്ടക്കുട്ടികളുടെ, ഏഴ് ഒരു 5 വയസ്സ് പ്രായം മാത്രം പ്രായമുള്ള കുഞ്ഞുങ്ങളുടെ അമ്മയായ ഷാനുവിനെ കൊലപ്പെടുത്തിയെന്ന വാർത്ത വന്നു. അല്പസമയം മുമ്പാണ് ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഈ ഷാനുവിനെ സെബാസ്റ്റ്യൻ വെടിവെച്ചു, പിന്നീട് അതിനുശേഷം വെട്ടിക്കൊലപ്പെടുത്തിയെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിലവിൽ പോലീസിൻ്റെ അന്വേഷണത്തിലെ കണ്ടെത്തലുകൾ എന്താണ് ഡാനി? ടോം, ഈ കുടുംബത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി അവർ പരസ്പരം വഴക്ക് നിലനിന്നിരുന്നു എന്നാണ് ആ പോലീസിന് അയൽവാസികളിൽ നിന്നും മറ്റുമായിട്ട് അറിയാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ ആത്മഹത്യ ചെയ്ത സെബാസ്റ്റ്യൻ കൊല ചെയ്ത മരുമകൾ ഷാനു, ഒപ്പം തന്നെ സെബാസ്റ്റ്യൻ്റെ മകനും ഷാനുവിൻ്റെ ഭർത്താവുമായ സുനോജ്, ഇവരെല്ലാവരും തന്നെയും തമ്മിൽ പല കാരണങ്ങളെ ചൊല്ലി സെബാസ്റ്റ്യനുമായി മകനും മരുമകളും വഴക്കിൽ നിന്നിരുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായി അത് രൂക്ഷമായിരുന്നു എന്നാണ് പറയുന്നത്. അതിനൊടുവിലാണ് ഈ കഴിഞ്ഞ ദിവസം ഏറ്റവും ദാരുണമായ രീതിയിൽ രണ്ട് മരണങ്ങൾ സംഭവിക്കുന്നത്, അന്ത്യം സംഭവിക്കുന്നത്. ഷാനുവിനെ കൊലപ്പെടുത്തിയ ശേഷം സെബാസ്റ്റ്യൻ ആത്മഹത്യ ചെയ്യുകയും ചെയ്യുന്നത്. ഇതിൽ ഷാനുവിൻ്റെ മൃതദേഹം ഇതിൽ കൂടുതൽ പരിശോധനകളിലേക്ക് കടന്നപ്പോഴാണ് ഷാനുവിൻ്റെ നെറ്റിയിൽ നിന്ന് എയർ ഗണ്ണിൻ്റെ പില്ലറ്റ് കണ്ടെത്തിയത്. അത് സംബന്ധിച്ച് പോലീസ് അന്വേഷണം നടത്തി. അന്വേഷണം നടത്തിയപ്പോൾ വീടിൻ്റെ അടുക്കളയിൽ നിന്നാണ് ഈ എയർ ഗൺ കണ്ടെത്തിയിട്ടുള്ളത്. എയർ പിസ്റ്റൾ പോലെ ഉള്ളതാണ്. അത് പരിശോധിച്ചപ്പോൾ അതിൽ നിന്ന് 2 പില്ലറ്റുകൾ അതിൽ ഇല്ല എന്ന് പോലീസിൻ്റെ പരിശോധനയിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതിൽ ഷാനുവിന് എയർ ഗൺ കൊണ്ട് വെടിവെച്ച ശേഷം പിന്നീട് ഇവരെ കഴുത്തറക്കുകയായിരുന്നു എന്നാണ് പോലീസിൻ്റെ ഒരു അനുമാനം വന്നിരിക്കുന്നത്. പോലീസ് ഈ എയർ ഗൺ പരിശോധിക്കുമ്പോൾ അത് ലൈസൻസ് ഒട്ടും ആവശ്യമില്ലാത്ത തികച്ചും സാധാരണ രീതിയിലുള്ള എയർ ഗണ്ണാണ്. അപ്പോൾ അതുകൊണ്ട് വെടിവെച്ച ശേഷം വീണ്ടും കൊലപ്പെടുത്തിയതാണ് എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. അത് ആദ്യം അത് വെടിവെച്ച ശേഷം ഒരുപക്ഷെ അത് സാരമായ രീതിയിലൊരു മുറിപാടുകളോ കാര്യങ്ങളോ ഒന്നും സംഭവിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം പിന്നീട് ഇവരെ കഴുത്തറക്കാനുള്ള ശ്രമത്തിലേക്കെല്ലാം തന്നെ ഇയാൾ നീങ്ങിയതെന്നാണ് പോലീസ് പറയുന്നത്. ഈ എപ്പോൾ തോക്കും അതോടൊപ്പം തന്നെ ബാക്കിയുള്ള പില്ലറ്റുകൾ ഇതെല്ലാം തന്നെ പരിശോധനയ്ക്ക് വിധേയമാക്കും. എറണാകുളത്തെ ഒരു കടയിൽ നിന്നാണ് ഇത് വാങ്ങിച്ചതെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അത് നേരത്തെയും ഇയാൾ ഇത് നേരത്തെ തന്നെ വാങ്ങിച്ചു വെച്ചിരുന്നു എന്ന് തന്നെയാണ് പോലീസിൻ്റെ ഒരു അന്വേഷണത്തിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ പോലീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷിച്ച് വരികയാണ്. കാരണം ഈ ഇവരുടെ വഴക്ക് ഇത്ര കണ്ട് രൂക്ഷമാകാൻ, കാരണം ഭക്ഷണത്തെ ചൊല്ലിയുണ്ടായിരുന്ന ഒരു വഴക്ക് ഒരു കൊലപാതകത്തിലും ഒരാൾ ആത്മഹത്യയിലും എല്ലാം തന്നെ കലാശിക്കുന്ന രീതിയിലേക്ക് എന്തുകൊണ്ട് മാറി എന്ന് മാറ്റപ്പെട്ടു എന്നതെല്ലാം തന്നെ പരിശോധിച്ചു വരികയാണ്. എന്തായാലും ഈ സംഭവത്തിൽ പോലീസ് പറയുന്ന ഒരു കുടുംബ വഴക്ക ഈ രീതിയിലേക്ക് എത്തിച്ചേർന്നു എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. അതിൽ എയർ ഗൺ ഉപയോഗിച്ച് വെടിവെച്ച ശേഷം പിന്നീട് സെബാസ്റ്റ്യൻ ഈ ഷാനുവിൻ്റെ കഴുത്തറക്കുകയായിരുന്നു. എയർ ഗൺ ഉപയോഗിച്ചെന്ന വെടിയേറ്റതിനും ശേഷം ഇവർക്ക് കാര്യമായ രീതിയിലുള്ള ഒരു മരിക്കാൻ പോകുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ കൊലപ്പെടുത്താൻ ഉദ്ദേശിച്ച് ചെയ്തൊരു കാര്യം ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുന്നില്ല എന്ന് കണ്ട് തിരിച്ചറിഞ്ഞാണ് സെബാസ്റ്റ്യൻ ഇങ്ങനെ കഴുത്തറക്കാനുള്ള ഒരു കൃത്യത്തിലേക്ക് കടന്നതെന്നാണ് ആ പോലീസ് അനുമാനിക്കുന്നത്. പ്രകോപനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള കൊലപാതകമെന്നാണ്. പക്ഷേ നിലവിലെ പോലീസിന്റെ അന്വേഷണത്തില് ഇതൊരു ആസൂത്രിതമായ കൊലപാതകമാണ് എന്ന് തന്നെ മനസ്സിലാക്കേണ്ടതല്ലേ? കാരണം എറണാകുളത്തെ കടയിൽ നിന്ന് സെബാസ്റ്റ്യൻ എയർ പിസ്റ്റൾ വാങ്ങുന്നു. ഈ മരുമകളെ മാത്രമായിരുന്നോ കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യം മാത്രമായിരുന്നോ സെബാസ്റ്റ്യൻ ഉണ്ടായിരുന്നത്? അതോ മകൻ സിനോജിനെയും കൊലപ്പെടുത്തുക എന്ന ഒരു ലക്ഷ്യവും ഇയാൾക്കുണ്ടായിരുന്നോ ഡാനി? ഇക്കാര്യത്തിൽ പോലീസിൻ്റെ ആ രീതിയിലേക്ക് മകനെയും ലക്ഷ്യമിട്ടിരുന്നു അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നു സംബന്ധിച്ച ആ വിശദാംശങ്ങളിലേക്ക് പോലീസിനെ എത്തിച്ചേരാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഇനി അത് സാധിക്കുമോ എന്നും അറിയില്ല.
പോലീസ് ഏതായാലും സിനോജിതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശദ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, വിശദാംശങ്ങൾ ശേഖരിക്കുന്നുണ്ട്. കാരണം എപ്പോഴെങ്കിലും പിതാവുമായിട്ട് ഈ രീതിയിൽ വലിയ രീതിയിലുള്ള വാക്കേറ്റമോ വഴക്കോ അടക്കമുള്ള കാര്യങ്ങൾ നടന്നിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ ഈ സെബാസ്റ്റ്യന്റെ കൂടുതൽ പക ഷാനുവിലേക്ക് എത്തിച്ചേർന്നിരുന്നു, അതെന്താണ് അതിൻ്റെ ഒരു കാരണം എന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ വലിയ രീതിയിൽ ഇയാൾ ഒരു തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു, ഒരുക്കങ്ങൾ നടത്തിയിരുന്നു എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. കാരണം എയർ പിസ്റ്റൾ വാങ്ങിച്ചു വയ്ക്കുകയും അത് ഉപയോഗിച്ചുകൊണ്ട് വെടിവെക്കുകയും എല്ലാം തന്നെ ചെയ്തു. അതിനുശേഷവും മരണപ്പെടുന്നില്ല അല്ലെങ്കിൽ അങ്ങനെ സാരമായ രീതിയിലേക്ക് മുറിപ്പാടുകൾ സംഭവിക്കുന്നതെല്ലാം തന്നെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് കൊലപ്പെടുത്തണം എന്ന് അയാൾ ഉറപ്പിച്ചിരുന്നു, തീരുമാനിച്ചിരുന്നു. അതുകൊണ്ടാണ് പിന്നീട് ആ കഴുത്തറക്കാനടക്കം ആ തീരുമാനിക്കുകയും ചെയ്തത്. അതുകൊണ്ട് അത്തരമൊരു ലക്ഷ്യം ഇയാൾക്ക് തന്നെ ഉണ്ടായിരുന്നു, അല്ലാതെ ഈ രീതിയിലേക്ക് പോകില്ല, പിന്നെ എയർഗൺ ഉപയോഗിക്കുക അതിനുശേഷം കഴുത്തറക്കുക ആ രീതിയിലേക്ക് പിന്നീട് പോകില്ല എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. ഏതെങ്കിലും രീതിയിൽ ഇത് എന്താണ് സംസാരിച്ച് തീരുമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു പെട്ടെന്നുള്ളൊരു പ്രകോപനത്തിൽ ചെയ്യുന്നതാണെങ്കിൽ എയർ പിസ്റ്റൾ ഉപയോഗിച്ച ആ ഒരു സമയം ഒരുപക്ഷെ ഒരു തിരിച്ചറിവിൻ്റെതാകാം എന്ന് ആ പോലീസ് തന്നെ പറയുന്നു. കാരണം അത്തരം ചില കാര്യങ്ങളിൽ നിന്ന് ആദ്യം മുറിപ്പെടുത്തിയതിനു ശേഷം പലരും പിന്മാറാറെല്ലാം ഉണ്ട്, ഭയം കൊണ്ടോ മറ്റു കാരണങ്ങൾ കൊണ്ടോ എല്ലാം തന്നെ ഉൾവലിയാറുണ്ട്. പക്ഷേ അത് സെബാസ്റ്റ്യന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. അയാൾ കൂടുതൽ ശക്തിയോടെ തീവ്രതയോടുകൂടി തന്നെ ഇവരെ ഇല്ലാതാക്കാൻ തന്നെ തീരുമാനിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത് തീരുമാനിക്കപ്പെട്ടതായിരുന്നു. ഇയാൾ തീരുമാനിച്ച് ഉറപ്പിച്ച ശേഷം തന്നെയാണ് ഈ കാര്യങ്ങളിലും കൃത്യങ്ങളിലേക്കും എല്ലാം തന്നെ നീങ്ങിയതെന്ന് തന്നെയാണ്. എന്തായാലും ഇത് സംബന്ധിച്ച് കുറച്ചുകൂടി വിശദാംശങ്ങൾ വരാനുണ്ട്. ഈ ഷാനുവിൻ്റെ ഭർത്താവ് സിനോജിനെ കൂടി ഇക്കാര്യത്തിൽ വിശദാംശങ്ങൾ പോലീസ് ശേഖരിക്കുന്നുണ്ട്. അവരുടെ ബന്ധുക്കളിൽ നിന്നടക്കം വിശദാംശങ്ങൾ ശേഖരിക്കുന്നുണ്ട്. അതിനുശേഷം ഇതിൻ്റെ ഒരു പൂർണ്ണ ചിത്രം ലഭ്യമാകും. ടോം യെസ്, വ്യക്തമാണ്. കൊച്ചിയിൽ നിന്ന് ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്. ഡാനി സൂചിപ്പിച്ചതുപോലെ എറണാകുളം വടക്കൻ പറവൂരിലെ മരുമകളെ കൊലപ്പെടുത്തിയ ശേഷം ഭർത്തൃപിതാവ് ജീവനൊടുക്കിയ സംഭവത്തിലാണ് പോലീസിൻ്റെ പുതിയ കണ്ടെത്തൽ. ഷാനുവിനെ കൊലപ്പെടുത്തുന്നതിന് മുൻപ്, അതായത് വെട്ടിക്കൊലപ്പെടുത്തുന്നതിന് മുൻപ്, സെബാസ്റ്റ്യൻ എയർ പിസ്റ്റൾ ഉപയോഗിച്ച് വെടിയുതിർത്തുവെന്നാണ് പോലീസിൻ്റെ അന്വേഷണത്തിൽ വ്യക്തമായത്. സ്പോട്ട് ലൈവ് തുടരുന്നു. കോട്ടയത്ത് ബാറിനുള്ളിലിരുന്ന് പുകവലിച്ചത് ചോദ്യം ചെയ്ത ജീവനക്കാരനെ കല്ലെറിഞ്ഞു കൊട്ടുന്ന സംഭവത്തിൽ 4 യുവാക്കൾ അറസ്റ്റിൽ. പത്തനംതിട്ട മല്ലപ്പള്ളി സ്വദേശി സുരേഷിന്റെ കൊലപാതകത്തിലാണ് കോട്ടയം സ്വദേശികളായ 4 യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കോട്ടയം ടി ബി റോഡ് ഭാഗത്തുള്ള ജോയ്സ് ബാറിൽ ജീവനക്കാരനായിരുന്നു കൊല്ലപ്പെട്ട സുരേഷ്. വാക്കേറ്റത്തെ തുടർന്ന് പുറത്തിറങ്ങിയ പ്രതികൾ പിന്നീട് ബാറിന് മുൻവശത്തെത്തി സുരേഷിനെ അസഭ്യം പറയുകയും കല്ലെറിഞ്ഞ് കൊലപ്പെടുത്തുകയുമായിരുന്നു. വാർത്തയുടെ വിശദാംശങ്ങളുമായി കോട്ടയത്ത് നിന്ന് ജി ശ്രീജിത്ത് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, എന്നായിരുന്നു ഈ സംഭവം ഉണ്ടായത്? ഈ കൊലയാളികൾ, ഈ ബാർ ജീവനക്കാരനെ കൊലപ്പെടുത്തിയ 4 സംഘം ഏതെങ്കിലും ക്രിമിനൽ സംഘത്തിൽപ്പെട്ടവരോ അല്ലെങ്കിൽ ഗുണ്ടാ സംഘത്തിൽപ്പെട്ടവരോ ആണോ? ഇരുപതാം തീയതിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത് ടോം. അന്ന് രാത്രി, അന്ന് വൈകുന്നേരത്തോടുകൂടി ഈ അക്രമി സംഘത്തിൽ 2 പേർ, അതായത് ശ്യാംരാജും ആദർശും, ഈ ബാറിൽ, ജോയ്സ് ബാറിലെത്തി മദ്യപിക്കുന്നു. ഈ അവിടെ ക്ഷമിക്കണം, അവിടെ ഇരുന്ന് മദ്യപിക്കുമ്പോൾ പുക വലിച്ചു. ഇത് സുരേഷ്, ഈ ജീവനക്കാരനായ സുരേഷ് തടഞ്ഞു. അപ്പോൾ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അതിനുശേഷം മറ്റ് 2 സുഹൃത്തുക്കളെ കൂടി, അതായത് തിരുവാർപ്പ് കാഞ്ഞിരം ഷാപ്പുവടി ഉള്ള ജെബിൻ ജോസഫിനെയും ഒപ്പം തന്നെ മറ്റൊരു സുഹൃത്തിനെയും ശ്യാംരാജിനെയും ഏതൽ ജൂണിനെയും വിളിച്ച് കൊണ്ടുവന്ന ശേഷം രാത്രി ഏതാണ്ട് 10:30 ഇയാളുമായി, അതായത് ഈ സുരേഷുമായി വാക്കേറ്റത്തിൽ ഏർപ്പെടുകയും തുടർന്ന് ഇയാളെ ആക്രമിക്കുകയുമായിരുന്നു. കയ്യിൽ ഒരു കരിങ്കല്ല് കരുതിയ ശേഷം ആ കരിങ്കല്ല് കൊണ്ട് എറിഞ്ഞു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഈ സുരേഷിന്റെ തലയ്ക്ക് പിൻഭാഗത്താണ് ഈ കല്ലേറിൽ പരിക്കേറ്റത്. അപ്പോൾ തന്നെ അവിടെ ഈ തലയ്ക്ക് പിന്നിൽ പരിക്കേറ്റത് കൊണ്ട് തന്നെ വളരെ വേഗത്തിൽ തൊട്ടടുത്തുള്ള ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ കിടന്ന അവിടെ ഉണ്ടായിരുന്ന അദ്ദേഹത്തെ പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. അന്ന് രാത്രിയോടുകൂടി ഈ സുരേഷിന്റെ മരണവും സംഭവിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. ഈ ഒരു മദ്യപാനത്തിനിടെ ഈ പുകവലി തടഞ്ഞതാണ് ഈ ഒരു കരുതിക്കൂട്ടി പിന്നീട് ആസൂത്രണം ചെയ്തൊരു കൊലപാതകത്തിലെ, അതായത് കൂടുതൽ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്.
ഏതായാലും ഈ നാല് പ്രതികളെയും, അതായത് ഏബൽ ജോൺ, ജെബിൻ ജോസഫ്, ആദർശ ശ്യാംരാജ്, ഈ നാല് പ്രതികളെയും പോലീസ് പിന്നീട്, അതിനുശേഷം ഇദ്ദേഹത്തിന് ഈ സുരേഷിന്റെ മരണശേഷം പോലീസ് വിവിധയിടങ്ങളിൽ നിന്ന് പിടികൂടുകയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അതായത് പുലർച്ചെയാണ് ഇദ്ദേഹം മരണപ്പെടുന്നത്. അതുവരെ ഇതൊരു കൊലപാതക ശ്രമം എന്ന നിലയിൽ മാത്രമായിരുന്നു കേസുണ്ടായിരുന്നത്. പിന്നീട് അത് മാറ്റി കൊലപാതകത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. എന്തായാലും ഈ പറഞ്ഞതിലുള്ള മുൻപി വൈരാഗ്യമാണ് എങ്ങനെയാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത്? നമുക്കറിയാം കോട്ടയത്തെ പല ബാറുകളിലും ബൗൺസേഴ്സ് ഉണ്ട്. നേരത്തെ ഈ ബൗൺസേഴ്സിന്റെ ബാറുകളിലെ ബൗൺസേഴ്സിന്റെ ക്രൂരതകളെ കുറിച്ച്, മർദ്ദനമുറകളെ കുറിച്ച് നമ്മൾ സ്പോട്ട് ലൈവിൽ അടക്കം ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ്. അത്തരം ഈ ഒരു ബൗൺസേഴ്സിന്റെ ഒരു സാന്നിധ്യം അല്ലെങ്കിൽ സെക്യൂരിറ്റികളുടെ സാന്നിധ്യം ഇല്ലാത്തൊരു ബാറാണോ ഈ ജോയ്സ് ബാറ്? അങ്ങനെ ഈ സുരേഷിന് നേരെ ആക്രമണം ഉണ്ടാകുന്ന സമയത്ത് അതിനെ തടയാൻ ആരുടെ ഭാഗത്തു നിന്നും ശ്രമമൊന്നും ഉണ്ടായില്ലേ? ശ്രമങ്ങൾ ഉണ്ടായി എന്ന് തന്നെ പറയുന്നുണ്ട്. പക്ഷേ ഇത് ഈ ഒരു അക്രമം ഉണ്ടാകുന്നു, അങ്ങോട്ടും തിരിച്ച, അതായത് പ്രതിരോധിക്കാനുള്ള ശ്രമം ഉണ്ടാകുന്നു. പക്ഷെ അതിനിടയിൽ, അതായത് ടോം ഒരു കൊലപാതകം നടക്കുക എന്നുള്ളത് വളരെ നിമിഷ നേരം കൊണ്ട് സാധിക്കുന്ന ഒന്നാണ് എന്ന് വ്യക്തമാകുന്നതാണിത്. പ്രത്യേകിച്ച് ഈ തലയ്ക്ക് പിന്നിലൊക്കെ ഒരു കരിങ്കല്ല് കൊണ്ട് അടിയേൽക്കുക, ഏറ് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് മതി ഒരാളുടെ മരണത്തിലേക്ക് കലാശിക്കാൻ എന്നും വ്യക്തമാകുന്ന ഒരു സംഭവമാണ് ഈ ഉണ്ടായിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ഈ സംഭവത്തിൽ ഈ പോലീസ് പറയുന്നത് ഇങ്ങനെ തന്നെയാണ്, അതായത് ഈ ബൗൺസേഴ്സ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ, അതായത് സെക്യൂരിറ്റി ജീവനക്കാരും മറ്റുമുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഈ മറ്റു പല ബാറുകളിൽ നേരത്തെയൊക്കെ നമുക്കറിയാം ഈ ഇത്തരത്തിൽ പ്രശ്നമുണ്ടാക്കുന്നവരെ അടിച്ചോടിക്കുന്ന നിലയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇവിടെ അത്തരം സംഭവങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ നഗരഹൃദയത്തിൽ തന്നെയുള്ളതാണ് കോട്ടയം. നഗരസഭയ്ക്ക് സമീപത്ത് തന്നെയുള്ള വളരെ പ്രധാനപ്പെട്ട വലിയൊരു ബാറ് തന്നെയാണ് ഈ ബാറും. അവിടെ എന്തായാലും അങ്ങനെ ഒരു പ്രതിരോധം ഉണ്ടായി ഇല്ല എന്ന് വേണം, അതായത് പ്രതിരോധം ഉണ്ടായെങ്കിലും അതിനിടെ തന്നെ കല്ലേറ് ഈ തലയുടെ പിൻഭാഗത്ത് ഉണ്ടാകുകയും അത് മരണത്തിൽ കലാശിക്കുകയും ചെയ്തു എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. എന്തായാലും വളരെ ആസൂത്രിതമായ ഒരു സംഭവമാണ്. പെട്ടെന്നൊരു പ്രകോപനം ഉണ്ടാകുന്നു, അതിനുശേഷം ഒരു ആസൂത്രണം നടത്തുന്നു, ഇയാളെ ഇയാൾക്കെതിരെ അറ്റാക്ക് ചെയ്യണമെന്നൊരു ആസൂത്രണം നടത്തുന്നു. അങ്ങനെ ആസൂത്രിതമായി ഒരു കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ് ഈ ജോയ്സ് ബാർ സംഭവത്തിൽ കണ്ടത് കേട്ടോ. ഈ പ്രതികളുടെ ശ്രീജിത്ത്, ഈ പ്രതികളുടെ ഒരു പശ്ചാത്തലം എന്താണ്? ഈ ഒരു അങ്ങനെ രണ്ടുപേര് മദ്യപിക്കുന്നു, ബാറിലെത്തി മദ്യപിക്കുന്നു, പിന്നീട് ഒരു പ്രശ്നമുണ്ടായി തുടർന്ന് സുഹൃത്തുക്കളെ വിളിച്ചു വരുത്തുന്നു. ഈ നാല് പേരും കോട്ടയത്തെ ഏതെങ്കിലും ഗുണ്ട ക്രിമിനൽ സംഘത്തിൽപ്പെട്ടവരാണോ? അവരുടെ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണോ ശ്രീജിത്ത്? ടോമ, നിലവിൽ പോലീസ് അങ്ങനെ ഒരു വിവരം നൽകുന്നില്ല. പോലീസ് തന്നെയാണ് ഈ ആസൂത്രണം അടക്കമുള്ള കാര്യങ്ങളിൽ വളരെ വിശദമായ വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവരേതെങ്കിലും കേസിൽപ്പെട്ടവരാണെന്നുള്ള യാതൊരു വിവരവും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്ന് വെച്ചാൽ അത്തരം ക്രിമിനൽ നടപടികളുടെ ഭാഗമായി മുൻപ് അക്രമങ്ങളോ അങ്ങനെ ഏതിലെങ്കിലും പെട്ടതാണെന്നുള്ള വിവരം ഇല്ല. ഇവർ സുഹൃത്തുക്കളാണ്, ഈ നാല് പേരും സുഹൃത്തുക്കളാണ്. ഇതിൽ ശ്യാംരാജും ആദർശും ആണ് ഈ ആദ്യം ഈ ഹോട്ടലിൽ ഈ ബാറിലിരുന്ന് മദ്യപിക്കുന്നത്. അപ്പോഴാണ് സുരേഷ് എത്തി അവിടെ ഇരുന്ന് പുകവലിക്കാൻ പാടില്ല എന്ന നിർദ്ദേശം പറഞ്ഞത്. ആ നിർദ്ദേശം പക്ഷെ പാലിക്കാൻ അവർ തയ്യാറായില്ല, ചെറിയ രീതിയിൽ വാക്കുതർക്കമുണ്ടായി. അതിനുശേഷം അവർ പോകുന്നു. അതിനുശേഷമാണ് മറ്റ് രണ്ടു പേരെ വിളിച്ചു വരുത്തുകയും തുടർന്ന് ജെബിനെയും ഏബലിനെയും വിളിച്ചു വരുത്തുകയും പിന്നീട് അതിനുശേഷം ഏതാണ്ട് രാത്രി 10, ആദ്യം ഉണ്ടാകുന്ന സംഭവം വൈകുന്നേരമാണ്, സന്ധ്യാസമയത്താണെന്നാണ് പറയുന്നത്. അതിനുശേഷം രാത്രി ഏതാണ്ട് 10:30 ഈ ബാറിന്റെ പുറത്ത് എത്തി ഈ സെക്യൂരിറ്റി ജീവനക്കാരൻ പുറത്തുണ്ടായിരുന്നു. അയാളുമായി വാക്കുതർക്കമുണ്ടാകുന്നു. ആ വാക്കുതർക്കത്തിന് ശേഷം ഒരു സംഘർഷത്തിലേക്ക് പോകുന്നുണ്ട്. ആ സംഘർഷത്തിനിടെയാണ് കയ്യിൽ കരുതിയ കരിങ്കല്ലെടുത്ത് ഇയാളെ തുരുതുര എറിയുന്നത്. ആ ഏറിലാണ് ഈ സുരേഷിന്റെ തലയുടെ പിൻഭാഗത്ത് ഈ പരിക്കേൽക്കുന്നത്. തലയുടെ പിൻഭാഗത്ത് സാധാരണ നമുക്കറിയാം പലപ്പോഴും വാഹനാപകടങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണെങ്കിലും ഈ തലയുടെ പിൻഭാഗം അടിച്ചാൽ അതൊരു പ്രധാനപ്പെട്ട മർമ്മമാണ്. വളരെ പെട്ടെന്ന് രക്തസ്രാവം ഉണ്ടാകുകയും മരണത്തിലേക്കൊക്കെ പോവുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഒരു ഭാഗത്ത് തന്നെ ഈ കല്ലേറിൽ പരിക്ക് പറ്റുന്നു.
എന്നുള്ളതാണ്. തുടർന്ന് തൊട്ടടുത്ത ജില്ലാ ആശുപത്രി ടൗണിൽ തന്നെയാണുള്ളത്, അവിടേക്ക് തന്നെ വളരെ വേഗത്തിൽ തന്നെ ഇദ്ദേഹത്തെ സുരേഷിനെ എത്തിച്ചു. പക്ഷേ അവിടെ ഈ ഗുരുതരാവസ്ഥ കണ്ടു ഉടൻ തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. തുടർന്നാണ് അന്ന് പുലർച്ചെ 4 മണിയോടുകൂടി സുരേഷിന്റെ മരണം സംഭവിക്കുന്നത്. യെസ്, വ്യക്തമാണ്. ജി ശ്രീജിത്താണ് കോട്ടയത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. സൂചിപ്പിച്ചതുപോലെ വ്യാഴാഴ്ച പുലർച്ചെയാണ് കോട്ടയത്തെ ബാറിലെ ജീവനക്കാരനായ സുരേഷിന്റെ മരണം സംഭവിക്കുന്നത്. ഈ കേസിൽ 4 സംഘത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സ്പോട്ട് ലൈവിനെ പരിശോധിക്കുന്നത് കട്ടപ്പന ഇരട്ടക്കൊലപാതക കേസുമായി ബന്ധപ്പെട്ട മറ്റൊരു സംഭവമാണ്. കട്ടപ്പന ഇരട്ടക്കൊലപാതക കേസിലെ മുഖ്യപ്രതി നിതീഷിനെതിരെ ബലാത്സംഗത്തിനും കേസ്. സുഹൃത്തിന്റെ അമ്മയാണ് ഇയാൾ പീഡനത്തിന് ഇരയാക്കിയത്. ഗന്ധർവനാണ് വരുന്നതെന്ന് തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു പീഡനം. ഇരട്ടക്കൊലപാതക കേസിൽ കസ്റ്റഡി കാലാവധി അവസാനിച്ചതോടെ നിതീഷിനെയും വിഷ്ണുവിനെയും റിമാൻഡ് ചെയ്തു. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇടുക്കിയിൽ നിന്ന് പ്രിൻസ് ജെയിംസ് ചേരുന്നുണ്ട്. പ്രിൻസ്, ഈ കേസിലെ ഇരട്ടക്കൊലപാതക കേസിലെ മുഖ്യപ്രതിയായിട്ടുള്ള നിതീഷുമായി ബന്ധപ്പെട്ട് പല ദുരൂഹതകളുമുണ്ട്. ഇപ്പോൾ പുതിയ പുതിയ കേസുകൾ ഇയാൾക്കെതിരെ പുറത്തുവരുന്നു. നിതീഷ് സുഹൃത്തിൻ്റെ അമ്മയെ ബലാത്സംഗത്തിന് ഇരയാക്കിയ കേസിൽ പ്രതിയാണെന്ന് പോലീസ് പറയുന്നു. അത് എന്ന് നടന്ന സംഭവമാണ്? ആ കേസിൽ പരാതിയുമായി ബന്ധപ്പെട്ടൊക്കെ എപ്പോഴാണ് ഈ വീട്ടമ്മ രംഗത്ത് വരുന്നത്? പ്രതിയാണെന്ന് പോലീസ് അറസ്റ്റ് ചെയ്തതാണോ? ടോം, 2016 ശേഷം പലതവണ സുഹൃത്തിന്റെ അമ്മയെ പീഡിപ്പിച്ചതായാണ് നിതീഷ് പോലീസിന് മൊഴി നൽകിയിരുന്നത്. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഈ വീട്ടമ്മയുമായി പോലീസ് സംസാരിക്കുകയും തുടർന്ന് ഇവർ കേസ് പരാതി നൽകുകയുമായിരുന്നു. ഇതേ തുടർന്നാണ് ഇപ്പോൾ ഈ കേസും നിതീഷിനെതിരെ ചുമത്തിയിരിക്കുന്നത്. 2016 ശേഷം പലതവണ ഈ സുഹൃത്തിന്റെ അമ്മയെ പീഡിപ്പിച്ചതായാണ് വിവരം. അതായത് ഈ പൂജയുടെ ഭാഗമായി ഗന്ധർവൻ വരികയാണെന്നും അത്തരത്തിലാണ് ഇത് ഈ പീഡനം എന്ന് വരുത്തിയത് പീഡനം നടത്തുകയായിരുന്നു. ഇത് കൂടാതെ തന്നെ നിതീഷിനെതിരെ പല കേസുകളും പോലീസ് ചുമത്തിയിട്ടുണ്ട്. അതായത് ഈ സംഭവം വിജയനെ കൊലപ്പെടുത്തിയ ശേഷം മറവ് ചെയ്തതിനായി ഇവർ കട്ടപ്പനയിലെ സമീപ മേഖലയിൽ നിന്നുള്ള ഒരു നിർമ്മാണ കെട്ടിട നിർമ്മാണ സ്ഥലത്ത് നിന്നും സിമെന്റും കമ്പിയും മണലും അടക്കം മോഷിച്ചിരുന്നു. ഇതിനും ഇയാൾക്കെതിരെ കേസ് ചുമത്തിയിട്ടുണ്ട്. വിഷ്ണുവിനെതിരെ കേസ് ചുമത്തിയിട്ടുണ്ട്. ഒപ്പം കട്ടപ്പന മേഖലയിൽ ഏതാനും വർഷങ്ങൾക്കിടെ നടന്ന പല മോഷണ കേസുകളിലും ഇരുവരും ചേർന്ന് നടത്തിയിരുന്നു പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ആക്രി സാധനങ്ങൾ അടക്കമുള്ളവയായിരുന്നു ഇരുവരും ചേർന്ന് മോഷ്ടിച്ചിരുന്നത്. ഇവ വിറ്റ് കിട്ടുന്ന പണം ഉപയോഗിച്ചായിരുന്നു ഇവർ നിത്യ ചിലവുകൾ നടത്തിയിരുന്നത്. അപ്പം ഇയാൾക്കെതിരെ മറ്റു ചില കേസുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും സൂചനകളും പോലീസ് ലഭിച്ചിട്ടുണ്ട്. അത് എന്തായാലും നിലവിൽ ഇപ്പോൾ പോലീസ് സംരക്ഷണയിൽ കഴിയുന്ന ഈ വിജയന്റെ ഭാര്യയും മകളും അടക്കമുള്ളവർ കൂടുതൽ വിവരങ്ങൾ നൽകിയെങ്കിൽ മാത്രമേ അത്തരത്തിലുള്ള കേസുകളിലേക്ക് മുൻപോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഇവർ മാസങ്ങളോളം വീട്ടിലുള്ള അടച്ചിട്ട നിലയിലായതിനാൽ ഇവർക്ക് കൗൺസിലിംഗൊക്കെ നടത്തി പോലീസ് നടത്തുന്നുണ്ട്. പലതവണ ഇവർ കൗൺസിലിംഗ് നടത്തി. ഇതിനുശേഷം മാത്രമാകും ഇവരിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക. അതോടുകൂടി മറ്റു പല കേസുകൾക്കും തുമ്പുണ്ടാകും. ഈ അതായത് ഈ ഇരട്ടക്കൊലപാതക കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്ന ശേഷം നിതീഷിനെ കേന്ദ്രീകരിച്ച് പല വിവരങ്ങളും ഇപ്പോൾ പോലീസിന് ലഭ്യമാകുന്നുണ്ട്. അതിനിടെയാണ് ഇരട്ടക്കൊലപാതക കേസിന്റെ ചോദ്യം ചെയ്യുന്നതിനിടെയാണ് ഈ സുഹൃത്തിന്റെ അമ്മയെ ബലാത്സംഗത്തിനിരയാക്കിയ സംഭവം, അതോടൊപ്പം മഹാമാന്ത്രികമെന്ന നോവൽ എഴുതിയ കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നത്. അങ്ങനെയെങ്കിൽ ഒരു കൊടും ക്രിമിനലാണ് നിതീഷ് എന്ന് തന്നെ കണക്കാക്കേണ്ടതല്ലേ? ഇതിനപ്പുറം, ഈ കേസുകൾക്കപ്പുറം കൂടുതൽ കേസുകളുമായി ബന്ധപ്പെട്ടുള്ള പങ്കും വരും ദിവസങ്ങളിൽ പുറത്തു വരുമോ? ടോം, തീർച്ചയായും നിതീഷ് കൃത്യമായും ഈ വിജയനെയും കുടുംബത്തെയും തന്റെ അടിമയാക്കിയിരുന്നു തന്നെയാണ് കരുതാൻ. അയാൾ പറയുന്ന രീതിയിൽ തെളിക്കുന്നവരായി മാറിയിട്ടുണ്ട് ഈ കുടുംബം. പ്രത്യേകിച്ചും 2016 ഈ കുട്ടിയുടെ, നവജാത ശിശുവിനെ ഇവർ കൊലപ്പെടുത്തുന്നത്. അതിനുശേഷം ഇവർ പിന്നീട് അവിടുന്ന് കട്ടപ്പനയുടെ സഹരാജലക്ഷ്മി എന്നുള്ള വീട്ടിൽ നിന്നും താമസം മാറുകയായിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് കാട്ടുകടയിലേക്ക് എത്തിയത്. എല്ലാ സമയങ്ങളിലും ഇയാളുടെ രതീഷിന്റെ മേൽനോട്ടത്തിലായിരുന്നു ഇവരുടെ കാര്യങ്ങളെല്ലാം മുമ്പോട്ട് പൊക്കിവിട്ടിരുന്നത്. വിജയന്റെയും ഭാര്യയുടെയും മകളുടെയും ഒപ്പം വിഷ്ണു എന്ന ചെറുപ്പക്കാരൻ പോലും ഇയാളുടെ ഒപ്പം ആയിരുന്നു കാര്യങ്ങൾ മുമ്പോട്ട് പൊക്കിയിട്ടുണ്ട്. വിഷ്ണു പോലും നിതീഷിന്റെ മേൽനോട്ടത്തിലായിരുന്നു കൃത്യങ്ങളൊക്കെ നിർവഹിച്ചിരുന്നതും അയാൾക്ക് സഹായം ചെയ്തു നൽകിയിരുന്നു. പ്രത്യേകിച്ചും മോഷണ കാര്യങ്ങളിലൊക്കെ വിഷ്ണു നിതീഷിനൊപ്പം എപ്പോഴും വിഷ്ണുവായിരുന്നു ഉണ്ടായിരുന്നത്. വിഷ്ണുവിന്റെ നേതൃത്വത്തിലാണ് ഈ മോഷണം കട്ടപ്പുറം മേഖലയിലെ വിവിധ മോഷണങ്ങളൊക്കെ നടത്തിയതെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ അഭിചാര ക്രിയകളും പൂജകളും കൃത്യമായി നടത്തി കുടുംബത്തെ ഇയാൾ വെറ്റിയിലാക്കിയിരിക്കുകയായിരുന്നു. അകത്തത്തിലാണ് അവസാനം വിജയന്റെ കൊലപാതകത്തിലേക്ക് നയിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായത്. അപ്പം ഈ പെൺകുട്ടിയെയും
അമ്മയെയും ഇയാൾ വജയിലാക്കി. ഒപ്പം വീട് അടച്ച് ഇവരെ വീടിനുള്ളിൽ തന്നെ ആക്കിയിരിക്കുന്നു. അത് എല്ലാം ഗന്ധർവൻ വെച്ച് തീർക്കുന്നു. പൂജയിൽ ഭാഗമായി ഗന്ധർവം വരുന്നതാണ്. അതുകൊണ്ട് സ്ത്രീകൾ പുറത്തേക്ക് ഇറങ്ങരുതെന്ന് ചടിയും അത് അക്ഷരം പ്രതി ഇവർ അനുസരിക്കുന്ന ഒരു ഘടകം കൂടിയാണ് ഉണ്ടായിരുന്നത്. ഒപ്പം ഗന്ധർവൻ വീട്ടുകാർ കത്തയക്കുന്നു എന്ന പേരിൽ ഇയാൾ തന്നെ കത്തെഴുതി വീടിന്റെ പല ഭാഗത്ത് വെച്ച് അത് എടുത്തു കൊടുക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നുണ്ട്. ഇത് ഈ ദിദീഷ് തന്നെ ഇത് എടുത്ത് ഇവർ കൊടുക്കുകയും അങ്ങനെ ഗന്ധർവന്റെ കത്ത് ലഭിച്ചിരുന്നതെന്നൊക്കെ ഈ വീട്ടുകാർ വിശ്വസിക്കുന്ന ഒരു ഘട്ടം കൂടിയുണ്ട്. അതായത് പൂർണ്ണമായും നിതീഷ് പറയുന്നത് എന്തോ അതേ അത് വിശ്വസിക്കുന്ന ഒരു ഘട്ടത്തിലായിരുന്നു, ഒരു രീതിയിലായിരുന്നു ഈ കുടുംബത്തിൽ കുടുംബം മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇയാൾ ഇവരെ കരുവാക്കി നിരവധി കുറ്റകൃത്യങ്ങൾ ചെയ്തു എന്നതാണ് നമുക്ക് അനുമാനിക്കുന്നത്. പ്രത്യേകിച്ചും വിഷ്ണുവിനെ കൈയാക്കിയാണ് ഇയാൾ മോഷണ കുറ്റകൃത്യങ്ങളെല്ലാം ഈ കട്ടപ്പന മേഖല കേന്ദ്രീകരിച്ച് നടത്തിയിരുന്നത്. ഒപ്പം ഈ ഇപ്പോൾ ബലാത്സംഗ കേസിലും വ്യക്തമാണ്. ഇടുക്കിയിൽ നിന്ന് പ്രിൻസ് ജെയിംസ് ആണ് വിവരങ്ങൾ നൽകിയത്. കട്ടപ്പന ഇരട്ടക്കൊലപാതക കേസിലെ മുഖ്യപ്രതി നിതീഷുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. നിതീഷ് സുഹൃത്തിന്റെ അമ്മയെ ബലാത്സംഗം ചെയ്ത കേസിലും പ്രതിയാണെന്ന് പോലീസ് പറയുന്നു. സ്പോട്ട് ലൈവ് പൂർണ്ണമാകുന്നു. നമസ്കാരം.